ഹരേ കൃഷ്ണ. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യദി മാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയാ ധാർത്തരാഷ്ട്രാരണേ ഹന്യു തന്മേ ക്ഷേമതരം ഭവേത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിനൊരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയ ഉവാച ഏവ മുക്താർജുന സംഘേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ്യ സശരം ചാപം ശോകസംവിഘ്നമാനസ. ഇത് ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ അർജുന വിഷാദയോഗോ നാമ പ്രഥമോധ്യായ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞു എല്ലാം ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിൽ ഇരിപ്പായി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്ന് 18 ദിവസത്തെ നമുക്കറിയാം എല്ലാവരും 18 ദിവസത്തെ ഗീത പഠനത്തിന് വന്നിട്ടുള്ളത്. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ 18 ദിവസം എന്ന് പറയുന്നത് നമുക്കറിയാം വളരെ കുറവാണ്. കാരണം 18 ദിവസം കൊണ്ട് ഗീത പഠനമൊന്നും നടക്കില്ല എന്ന് നമുക്ക് സാധാരണ യുക്തി ചിന്തിക്കാന്ന് അറിയുന്നതാണ്. പക്ഷെ നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജസ്റ്റ് എന്താണ് ഭഗവത്ഗീത എന്ന് മനസ്സിലാക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ സെക്കൻഡ് ലെവൽ തേർഡ് ലെവലൊക്കെ ഉണ്ട്. അത് നമുക്ക് ഇഷ്ടമുള്ളവർക്ക് അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അപ്പോൾ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനെ പറ്റി വർണ്ണിക്കാൻ ഭഗവാൻ പറഞ്ഞ ആശയങ്ങളൊന്നും നമുക്ക് പെട്ടെന്ന് മനസ്സിലായെന്ന് വരില്ല. കാരണം ഭഗവത് ഒരു ദിവസമോ ഒരു 2 ദിവസമോ അല്ലെങ്കിൽ വായിച്ചാലോ ഒന്നും നമുക്ക് മനസ്സിലാവില്ല. കാരണം എത്ര വലിയ ആചാര്യന്മാര് ഇതിൽ നിൽക്കുന്നുണ്ട് നമുക്കറിയാവുന്ന അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ അതിലേക്ക് പോണില്ല. അപ്പൊ നമ്മൾ ഉദ്ദേശം ഇത്രേ ഉള്ളൂ, ജസ്റ്റ് എന്താണ് ഭഗവത്ഗീത എന്ന് നമുക്കില്ല. നമ്മൾ 18 അതിൽ തന്നെ ഇല്ല, നമുക്ക് വളരെ കുറച്ച് സമയം തന്നെ കിട്ടുന്നുള്ളൂ. അപ്പൊ എല്ലാവരും ആ ക്ലാസ് എല്ലാ ദിവസവും അറ്റൻഡ് ചെയ്യണം. കാരണം അത്രയും ഷോർട്ടാണ്, അത്രയും സമ്മറിയാണ് നമ്മൾ തരുന്നത്. അപ്പൊ അതെങ്കിലും എല്ലാവരും കാണാൻ ശ്രമിക്കുക. കാരണം 1 മണിക്കൂർ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. കാരണം നമുക്ക് അങ്ങനത്തെ ഒരു അനുഗ്രഹം നമുക്ക് കിട്ടില്ല. അത് ഭഗവാൻ തന്നെ പറയുന്നുണ്ട് പല ശ്ലോകങ്ങളിൽ. അത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വരുമ്പോൾ അത് കറക്റ്റ് ആയിട്ട് നമുക്ക് മനസ്സിലാക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് മനുഷ്യാണ് സഹസ്രേഷു കച്ചിത്തായി സിദ്ധ എന്ന് പറയുന്നത്. അതായത് അത്രയും വളരെ അപൂർവ മനുഷ്യർക്ക് ഭഗവാൻ അറിയാൻ തന്നെ ആഗ്രഹം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞത്. അത് ഭഗവാൻ തന്നെ പറയുന്ന ശ്ലോകമാണ് 7ാമത്തെ 3ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ അത്രയും നമുക്ക് അപൂർവമായിട്ടൊരു കിട്ടിയ ചാൻസ്. അത്ര മനുഷ്യാനം സഹസ്രേണു കച്ചിത്തായി സിദ്ധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1000-ൽ ഒരാൾക്ക് മാത്രമേ എന്നെ അറിയാൻ ആഗ്രഹം ഉണ്ടാവുള്ളൂ. യഥാമി സിദ്ധാനം, അതിൽ തന്നെ 1000-ൽ ഒരാൾക്ക് മാത്രം ഭഗവാന് പരിപൂർണത എന്താണെന്ന് മനസ്സിലാകാൻ പറ്റും. അത്രയും ദുർലഭമാണ്. അപ്പൊ നമുക്ക് കിട്ടിയ മുൻജന്മ സുഹൃതങ്ങളായിരിക്കാം. അതിനോട് പല കണക്ഷൻസ് ഉണ്ട്, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അപ്പൊ അതൊന്നും എല്ലാവരും അറിയാൻ ശ്രമിക്കുക. ഹരേ കൃഷ്ണ. നമുക്ക് ആദ്യം തന്നെ, കാരണം എന്തെന്ന് ഭഗവത എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് ഭഗവാന്റെ ഉപദേശമല്ലേ. അപ്പൊ ഭഗവാൻ ആ ഭക്തിയാണ് നമുക്ക് അതിൽ വരേണ്ടത്. അപ്പൊ ഭക്തി ബാക്കിയുള്ള ഒരു സബ്ജക്ട് പോലെയല്ല ഭഗവത, അത് അതീന്ദ്രിയാണ്. നമുക്ക് സാധാരണ രീതിയിൽ നമുക്ക് മനസ്സിലാവില്ല അതെന്താണെന്ന്. കാരണം നമ്മളെല്ലാവരും അതീന്ദ്രിയം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അതീന്ദ്രിയം എന്ന് പറയുമ്പോൾ തന്നെ അത് ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറമുള്ള ഒരു കാര്യമാണ്. അപ്പൊ അത് മനസ്സിലാക്കുക എന്ന് പറയുന്നത് നമ്മളെ യുക്തിക്ക് മനസ്സിലാവില്ല. അത് ഇപ്പൊ നമുക്ക് വേദന ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരി, വേദന ഉണ്ടെന്ന് പറയാന്നല്ലാണ്ട് അത് നമുക്ക് വേദന അനുഭവിക്കുമ്പോൾ അപ്പൊ വേദന അറിയുള്ളൂ എന്ന് പറഞ്ഞ പോലെയാണ്. നമുക്കത് അനുഭവം ഉണ്ടായാലും അത് മനസ്സിലാവുള്ളൂ. അതാണ് ഭക്തി. അപ്പൊ യുക്തിയും ഭക്തിയും തമ്മിൽ എൻ്റർലി ഡിഫറെന്റ് ആണ്. അപ്പൊ എല്ലാവരും അത് 18 ദിവസമാണെങ്കിലും അല്ലെങ്കിൽ 18 ക്ലാസ് ആണെങ്കിലും അതിൽ നമുക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലാവും. അതിൽ നമുക്ക് ഉയരാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ലെവൽ 2 അതിലും ഫുള്ള് ശ്ലോകങ്ങളൊക്കെ വരുന്നുണ്ട്, അതിലേക്ക് നമുക്ക് കടക്കാം. അപ്പൊ ആദ്യം തന്നെ ഭഗവാനെ ആദ്യം തന്നെ വന്നിച്ചിട്ട് നമുക്ക് പതുക്കെ ക്ലാസ്സിൽ ആദ്യം തന്നെ നമ്മളെ ഭഗവാനെ പ്രാർത്ഥിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതുത്തമ ശ്ലോകേ ഭക്തി ഭവതി നഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിയ. കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീ ഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാദി സഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ. ശ്രീരൂപം സാഗരജാതം സഗണ രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസൈദ്യം കൃഷ്ണ ചൈതന്യദേവം. ശ്രീരാധാകൃഷ്ണപാദാൻ സഗണ ലളിതാ ശ്രീവിശാഖാനിം താംസ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ. ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി. വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധ്യ ഏവ ച. പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ. നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ. ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ, ഗുരുദേവ്ക്ക് ജയ, അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. രേഷ്ണ മാതാജി സ്ലൈഡ് വരുന്നില്ലേ? രേഷ്ണ സൗണ്ട് ക്ലിയർ അല്ലേ? ക്ലിയർ ആണ്. രേഷ്ണ മാതാജി കേൾക്കുന്നില്ലേ? സൗണ്ട് ക്ലിയർ ആണ് അല്ലേ? അതിനുണ്ടെങ്കിൽ പറയണം കേട്ടോ, വല്ല സൗണ്ടിന്റെ വല്ല പ്രോബ്ലംസ് വരുന്നുണ്ടെങ്കിൽ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായേ നമഃ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ പറഞ്ഞു ഭഗവത്ഗീത എന്ന് പറഞ്ഞത് ഭഗവാന്റെ ഉപദേശമാണ്. അപ്പൊ ഉപദേശം എന്ന് പറയുമ്പോൾ നമുക്കത് അതീന്ദ്രിയ ലെവലിലുള്ള കാര്യങ്ങളാണ്. നമ്മൾ സാധാരണ രീതിയിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റില്ല. അതിന് ഭഗവാന്റെ ഒരു കരുണ തന്നെ ഉണ്ടെങ്കിലോ ഭഗവാൻ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നമുക്ക് കാരണം നമുക്ക് എന്തോ ഭാഗ്യത്തിന് നമ്മളെ മുൻജന്മ സുഹൃത്ത് എന്ന് പറയുന്ന പോലെ തന്നെ നമുക്ക് അതിന് ചാൻസ് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ അത് ഭഗവാൻ തന്നെ പറഞ്ഞ ശ്ലോകം തന്നെ ഞാൻ പറഞ്ഞത് 7ാം അധ്യായത്തിൽ 3-ാമത്തെ മനുഷ്യാന സഹസ്രേഷു കച്ചിത് സിദ്ധയെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും അപൂർവത്തിൽ അപൂർവം മാത്രമേ ഭഗവാന്റെ കാര്യങ്ങൾ നമുക്ക് അറിയാൻ ആഗ്രഹം തന്നെ ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ പോലെയല്ല. നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ബാക്കി നമുക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. അത് വിട്ടിട്ട് നമ്മൾ ഇതിലേക്ക് കടക്കാന്ന് പറഞ്ഞാൽ തന്നെ അതിനൊരു അനുഗ്രഹം വേണമെന്നാണ് പറഞ്ഞു. എന്തുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് ഇതിലേക്ക് കടക്കരുത്? കാരണം നമുക്ക് എന്തോ വേറെ എന്തോ ഉണ്ട് എന്നുള്ളൊരു തോന്നൽ. അതെന്താണ്? എന്തോ ഈ ലോകത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തോ നമുക്കൊന്ന് ഫീൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും അവിടെ വെച്ചാണ്. അല്ലെങ്കിൽ നമ്മൾ എന്താ ഈ ഭൗതിക ലോകത്തിലേക്കൂടെ നമ്മൾ എപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് അല്ലെ? അപ്പൊ അത് കാരണം അതിൽ നിന്ന് എന്തോ ഒരു വ്യത്യസ്തത നമുക്ക് ചേഞ്ചസ് നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. അവിടെ നിന്ന് ഒട്ടുന്ന ശരി അതോദം ബ്രഹ്മ ജിജ്ഞാസ എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തിലേക്കുള്ള എന്താണെന്നുള്ള അറിയാനുള്ള ആഗ്രഹം. അപ്പൊ അത് നമ്മൾ ഈ വഴിക്കും പലരും പല വഴികളായിരിക്കും. എന്നിരുന്നാലും
എന്നിരുന്നാലും നമുക്ക് അത് അറിയാൻ ഒരു ആഗ്രഹം നിൽക്കണം. അത് തന്നെ ഭഗവാന്റെ അനുഗ്രഹം ഉള്ളവർക്കോ സാധിക്കുള്ളൂ. അത് ഭഗവാൻ തന്നെ നമുക്ക് ശ്ലോകങ്ങളിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കും. അതാണ് ഭക്തി. ബാക്കിയുള്ള ശാസ്ത്രം പോലെയല്ല ഭഗവത എന്ന് പറഞ്ഞാൽ ഭക്തിക്കുള്ളതാണ്. അതാണ് പറഞ്ഞത്. അതാണ് നമ്മൾ ഭക്തി പരമ്പര, ആചാര്യ പരമ്പരയിൽ തന്നെ കൂടെ തന്നെ അത് മനസ്സിലാക്കണം. അല്ലാതെ എഴുതി കഴിഞ്ഞ് ഭൗതിക ലെവലിൽ എഴുതുമ്പോൾ അതിന് പല മീനിങ്ങൾ ഉണ്ടാവും. നമുക്ക് ഇതില് മാനേജ്മെന്റ് എങ്ങനെ ഡെവലപ്പ് ചെയ്യേണ്ടത്, എന്താ ഫുഡ് ഹാബിറ്റ് എങ്ങനെ ഡെവലപ്പ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അപ്പൊ അത് മാത്രം എടുത്ത് ചിലർ വ്യാഖ്യാനങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ മീനിങ് വിട്ടുപോവാം. ശരിക്കും ഭഗവത എന്ന് പറഞ്ഞ ഭക്തിയിലേക്കുള്ള ഒരു മാർഗം തന്നെയാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ഫസ്റ്റ് പോയിന്റ് അതാണ്. അപ്പൊ ഞാൻ ഇനി ക്ലാസ്സിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഓ നമോ ഭഗവതേ വാസുദേവായ നമഃ. അപ്പൊ ക്ലാസ് നമ്മൾ തുടങ്ങുന്നത് അന്താരാഷ്ട്ര കൃഷ്ണോപത സമിതി മാംഗ്ലൂർ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ, അതായത് ഇസ്കോൺ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ത്രൂ ആണ് നമ്മൾ ഈ ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നത്. ഇസ്കോൺ എന്നുള്ള ഒരു പ്രസ്ഥാനമുണ്ട്, അതിന്റെ ത്രൂ ഉള്ള, അതിൽ തന്നെ ഏകദേശം വളരെ ക്ഷേത്രങ്ങളും സ്ഥാപനങ്ങളുണ്ട്, ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്നത്. ത്രൂ ആണ് നമ്മൾ ഈ ക്ലാസ്സസ് കണ്ടക്ട് ചെയ്യുന്നത്. ഏകദേശം 18 ദിവസം ഗീതാധ്യാനം 18 ദിവസത്തെ ക്ലാസ് ആണ്. അതായത് ജസ്റ്റ് ഒരു ഇൻട്രഡക്ഷൻ മാത്രമാണ് നമ്മൾ ഈ 18 ദിവസത്തിന്. പിന്നെ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് അടുത്ത ക്ലാസ്സിലേക്ക് പോകാം. ലെവൽ 1, ലെവൽ 2 അങ്ങനെ പല ക്ലാസ്സസും കണ്ടക്ട് ചെയ്യാം. ഇത് ജസ്റ്റ് എല്ലാവർക്കും എന്താണ് ഭഗവത എന്ന് പറഞ്ഞാണ്. അപ്പൊ അത് നടത്തുന്നത് ശരിക്കും അന്താരാഷ്ട്ര കൃഷ്ണോപത സമിതി മാംഗ്ലൂരിൽ നിന്നാണ്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ, അവിടെ ക്ഷേത്രമുണ്ട്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ എന്നുള്ളത്, ആ മന്ദിറിന്റെ ത്രൂ ആണ് നമ്മൾ ഈ ക്ലാസ്സസ് കണ്ടക്ട് ചെയ്യുന്നത്. ഇനി പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താണ് ഇസ്കോൺ, അല്ലെങ്കിൽ എന്താണ് ഭഗവത ഗീത യഥാരൂപം. കാരണം ഭഗവത പല രീതിയിലും നമുക്ക് കാണാൻ പറ്റും. പല വ്യക്തികളും രചിച്ചത്, അതായത് രചിച്ച എന്ന് പറഞ്ഞത് മഹാഭാരതത്തിൽ നിന്ന് വന്നിട്ടുള്ളത് നമുക്ക് അറിയാവുന്നതാണ്. പക്ഷെ ഇത് പല രീതിയിലും പല വ്യാഖ്യാനികളും വ്യാഖ്യാനിച്ചിട്ടുണ്ടാവും. മനസ്സിലായി? അപ്പൊ അതില് എന്താണ് ഭഗവത യഥാരൂപത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇത് രചിച്ചെന്ന് വ്യാഖ്യാനം ചെയ്തെന്ന് അറിഞ്ഞു കഴിഞ്ഞാല് ഭഗവത യഥാരൂപം ചെയ്ത് ഇസ്കോൺ സ്ഥാപക ആചാര്യൻ. നമുക്കറിയാം, നമ്മൾ ബുക്ക് നമ്മൾ എന്തായാലും ഭഗവത പഠിക്കാൻ പോകുന്നു. അപ്പൊ ഏത് ബുക്കാണ്? പല രീതിയിലുള്ള ബുക്കുകളുണ്ട്. അപ്പൊ നമ്മൾ പഠിക്കുന്ന ബുക്ക് ഏതാണ്? നമ്മൾ പഠിക്കുന്ന ബുക്ക് ഭഗവത. നമ്മുടെ ഒരു സിലബസ് ഉണ്ടാവും എന്ന് പറഞ്ഞില്ല, പല സിലബസ് ഉണ്ടാവും. നമ്മുടെ എഞ്ചിനീയറിംഗ് മെഡിസിൻ ഇതിലേക്ക് ഒരു പർട്ടിക്കുലർ സിലബസ് ഉണ്ട്. അപ്പൊ ഏത് സിലബസ് നമ്മൾ അറിഞ്ഞിരിക്കണം എന്ന് പറഞ്ഞാൽ ഭഗവത യഥാരൂപം എന്ന ഭഗവതയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. ഭഗവത യഥാരൂപം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഫോട്ടോ കണ്ടിട്ടുണ്ടാവും. അത് ആ ബുക്കാണ് നമ്മൾ റെഫർ ചെയ്യുന്നത്. ആ ബുക്ക് രചിച്ചത് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്കോൺ സ്ഥാപക ആചാര്യ ദിവ്യ പൂജ ശ്രീമദ് AC ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദരാണ്. അദ്ദേഹം തന്നെ ഇസ്കോൺ ബുക്കാണ്, അല്ലെങ്കിൽ ആ ഭഗവതയാണ് നമ്മൾ വായിക്കുന്നത്. അതിന് യഥാരൂപം ഭഗവാൻ പറഞ്ഞിട്ടുള്ള അതേപോലെ തന്നെ ഭക്തിയാണ് ഇതിൽ മുന്നിട്ട് നിൽക്കുന്നത്. മറ്റുള്ള ബുക്കുകൾ പോലെയല്ല, ഭക്തിയിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്ന ലെവലാണ് ഭഗവത. അതാണ് യഥാരൂപം. ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ളത് നമ്മൾ അങ്ങനെയാണ് കാര്യങ്ങളാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അതിൽ വേറെ പലതും കാണാം. അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതല്ലാതെ ഇതെന്ന് പറഞ്ഞാൽ ഭക്തി, ഭഗവാനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ്. എങ്ങനെയാണ് ഭഗവാനിലേക്ക് നമ്മൾ അടുക്കേണ്ടത്, അങ്ങനത്തെ കാര്യങ്ങളാണ് ഇതിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. അതായത് പ്രത്യേകിച്ച് ശ്രീമദ് AC ഭക്തി സ്വാമി. അപ്പൊ ഈ അങ്ങനെയാണ് ഇത് മനസ്സിലായി. അപ്പൊ ഈ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ശ്രീമദ് AC ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദന്റെ ചെറുപ്പകാലത്തെ പറ്റിയിട്ടുള്ളതാണ്. അദ്ദേഹം ഇതേപോലെ തന്നെ ഭഗവാന്റെ കരുണ കൊണ്ട് തീർച്ചയായിട്ടും കാണുന്നുണ്ടോ? ഇതല്ലേ യഥാരൂപം? ഞാൻ കാണുന്നില്ല, കുഴപ്പമില്ല മാതാജി. ഇപ്പൊ അവിടെ ഇരിക്കട്ടെ. ഇപ്പൊ മാതാജിക്കുള്ള ബുക്കുകൾ അവിടെ ഇരിക്കട്ടെ. നമുക്ക് ലാസ്റ്റ് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഒരു 5 മിനിറ്റ് ടൈം ഞാൻ തരാം. ക്ലാസ് കഴിയുമ്പോൾ ആ സമയത്ത് നമ്മുടെ ഡൗട്ട്സുകളും ക്ലാരിറ്റി നമുക്ക് ക്ലിയർ ചെയ്യാം. ഹരേ കൃഷ്ണ മാതാജി. ഇപ്പൊ മാതാജിയുള്ള ബുക്ക് അവിടെ ഇരിക്കട്ടെ. നമുക്ക് വൈകിട്ട് ക്ലാസ് കഴിയുമ്പോൾ ഒരു 5 മിനിറ്റ് ടൈമിൽ നമുക്ക് അതൊക്കെ ഡിസ്കസ് ചെയ്യാം. ഓക്കെ. ഇത് തന്നെയാണ് മാതാജി ബുക്ക്, അത് തന്നെയാണ്, സെയിം തന്നെ, കറക്റ്റാ മാതാജിക്കുള്ളത്. അപ്പൊ പറഞ്ഞു വന്നത് ഇസ്കോൺ സ്ഥാപകാചാര്യൻ ദിവ്യപൂജ ശ്രീമദ് AC ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദന്റെ വ്യാഖ്യാനാണ്. ഈ ബുക്കാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പൊ അദ്ദേഹം ഇതുപോലെ തന്നെ കൽക്കട്ടയിലാണ് 1896 ജനിച്ചത്. അതിനുശേഷം ആദ്യം ചെറുപ്പകാലമായിട്ട് അങ്ങനത്തെ ഒരു ഭഗവാന്റെ കരുണ കാരണം കൊണ്ട് അങ്ങനത്തെ ഒരു ഗ്രഹത്തിൽ തന്നെയാണ്. അപ്പൊ ചെറുപ്പകാലത്തെ തൊട്ട് അദ്ദേഹം പ്രത്യേകിച്ച് ഭഗവാന്റെ കാര്യങ്ങൾക്കൊക്കെ വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു. ചെറുപ്പത്തിൽ, വളരെ ചെറിയ ചെറുപ്പത്തിൽ തന്നെ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗുരുനാഥനായ ഭക്തിവേദാന്ത സരസ്വതി കാണുകയും അങ്ങനെ അദ്ദേഹത്തിന്
ശിഷ്യത്വം സ്വീകരിക്കുകയും ആ ഗുരുവിന്റെ ആജ്ഞപ്രകാരം അദ്ദേഹം അമേരിക്കൻ ഐക്യനാടുകളിലേക്ക് പോവുകയും അവിടെ ഇസ്കോൺ സ്ഥാപിക്കുകയാണ് ചെയ്തത്. അതാണ് അതിന്റെ ഒരു ജനറൽ പറയുന്നത്. അത് 1966 ഇസ്കോൺ സ്ഥാപിച്ചത്. ന്യൂയോർക്കിലാണ് അമേരിക്കൻ ഐക്യനാടുകളിൽ സ്ഥാപിച്ചത്. അപ്പൊ അതിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരിലേക്കും ഈ ലോകത്തെമ്പാടും ഭഗവാന്റെ സന്ദേശങ്ങൾ എത്തിക്കുക. ഭഗവാൻ എങ്ങനെയാ പറഞ്ഞിട്ടുള്ളത്, എങ്ങനെയാണ് നമുക്കൊരു ജീവിതം ചെയ്യേണ്ടതും, അങ്ങനെയാണ് നമ്മൾ ആത്മീയമായിട്ട് എങ്ങനെ ഉയരേണ്ടതും, അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ എല്ലാ കോണിലും, ലോകത്തിലെ എല്ലാ കോണിലും എത്തിക്കാന്നുള്ള ഒരു കർത്തവ്യമാണ് ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ സ്വീകരിച്ചത്. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ആ രീതി അനുസരിച്ച് അവിടെ അമേരിക്കൻ ഐക്യനാടുകളിലേക്ക് പോകുന്നതും അവിടെ ചെന്നിട്ട് അവിടെയുള്ള ജനങ്ങളെ മുഴുവനും മാക്സിമം ചെയ്യാവുന്ന രീതിയിൽ അവിടെ ഒരു ഇസ്കോൺ സ്ഥാപിക്കുകയും. അപ്പൊ അദ്ദേഹം പോകുന്നത് ഇവിടെ തന്നെ ജലദൂത എന്നുള്ള ഒരു കപ്പലിൽ നിന്നാണ്, മട്ടഞ്ചേരിയിൽ നിന്നാണ് അദ്ദേഹം അവിടെ നിന്ന് പോകുന്നത്. മട്ടഞ്ചേരി നമുക്കറിയാവുന്ന പോലെ അത് എറണാകുളത്തുള്ള ഒരു സ്ഥലമാണ്. അവിടെ നിന്നാണ് കപ്പൽ കയറുന്നത്. അങ്ങനെ അദ്ദേഹം അവിടെ ചെല്ലണം. അവിടെ ചെന്നതിന് ശേഷം പതുക്കെ ഇസ്കോണിന്റെ പ്രവർത്തനങ്ങൾ, ഇസ്കോൺ എന്ന് പറഞ്ഞാൽ അവിടെ ഇനി സ്ഥാപിക്കുന്നത് ഭഗവാന്റെ കാര്യങ്ങൾ പലവർക്കും പറഞ്ഞു കൊടുത്ത് അങ്ങനെ അത് അവിടെ ഒരു സ്ഥാപനം ഇസ്കോൺ സ്ഥാപിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇത് മട്ടഞ്ചേരിയിലുള്ള ഒരു സ്ഥിരസ്ഥാപനം ആദ്യം പോയത്, വർഷവും കാര്യങ്ങളൊക്കെ നോട്ടീസ് ചെയ്തിട്ടുള്ള ഒരു പോയിന്റ് നമുക്ക് അവിടെ മട്ടഞ്ചേരിയിൽ കാണാവുന്നതുള്ളൂ. അപ്പൊ ബേസിക്കായിട്ട് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇസ്കോൺ സ്ഥാപകാചാര്യൻ A.C. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദന്റെ ഒരു ചെറിയ ബ്രീഫ് ഹിസ്റ്ററി അദ്ദേഹമാണ് ഈ ബുക്ക് എഴുതിയിട്ടുള്ളത്. അപ്പൊ അത് കാരണം കൊണ്ട് അദ്ദേഹം ആരാണെന്ന് പറഞ്ഞത് 1894 കൽക്കട്ടയിൽ ജനിച്ചു. പിന്നെ അദ്ദേഹത്തിന്റെ ഗുരുനാഥന്റെ നിർദ്ദേശത്തിനനുസരിച്ച് അമേരിക്കൻ ഐക്യനാടുകളിലേക്ക് പോവുകയും പ്രത്യേകിച്ച് അമേരിക്കൻ ഐക്യനാടുകളിലും മറ്റുള്ള ലോക രാജ്യങ്ങളിലും മുഴുവനും ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കാൻ വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെക്കുകയാണ് ചെയ്തത്. അപ്പൊ അദ്ദേഹം എഴുതിയ ഭഗവതിയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. പിന്നെ പഠിപ്പിക്കുന്ന ത്രൂ എവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ഇസ്കോൺ സെന്റേഴ്സ് ഉണ്ട്. അന്താരാഷ്ട്ര കൃഷ്ണോപത്തിന്റെ അനവധി ക്ഷേത്രങ്ങൾ ലോകമെമ്പാടുണ്ട്. അതിൽ കർണാടകയിലുള്ള ക്ഷേത്രം അവിടത്തിന്റെ ബേസിലാണ് നമ്മൾ കർണാടകയിലുള്ള ഇസ്കോൺ ക്ഷേത്രത്തിന്റെ ബേസിലാണ് ക്ലാസ്സസ് പോകുന്നത്. അതാണ് ഇപ്പൊ പറഞ്ഞത്. അപ്പൊ അവിടെയുള്ള ടെമ്പിൾ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം നാമനിഷ്ഠ പ്രഭുവാണ്. ബിടെക് ആണ്, IIT ആണ്. അയാൾ കാൺപൂർ ബിടെക് IIT എടുത്താണ് വ്യക്തിയാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ഗുരുനാഥനാണ് ശരിക്കും ഇതാണ് നാമനിഷ്ഠ പ്രഭു. അദ്ദേഹത്തിന്റെ ഗുരുനാഥനാണ് മഹാരാജ ജയപതാക സ്വാമിയാണ്. അദ്ദേഹത്തിന്റെ ഗുരുവാണ് ഇപ്പൊ ഞാൻ പറഞ്ഞ A.C. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ. പിന്നെ ആചാര്യ പരമ്പരയാണ് അദ്ദേഹത്തിന് മുന്നിലേക്ക് ഇത് തന്നെ A.C. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ 32ാമത്തെ ഗുരുവാണ് ഈ പരമ്പരയിൽ വരുന്നത്. അപ്പൊ അതിനു മുന്നേ ഇഷ്ടത്തിന് ഗുരുക്കന്മാരുണ്ടായിട്ടുണ്ട്. ആ പരമ്പര എന്ന് പറയുന്നത് 4 പരമ്പരയാണ് ശരിക്കും വൈഷ്ണവ ലെവലിൽ വരുന്നത്. ഒന്ന് ബ്രഹ്മാവിൽ നിന്നുണ്ടായിട്ടുള്ളത്, നെക്സ്റ്റ് രുദ്രൻ അതായത് ശിവൻ, ഭഗവാൻ ശിവനിൽ നിന്ന് വന്നിട്ടുള്ളത്, ഒന്ന് ശ്രീ സമ്പ്രദായം, രുദ്ര സമ്പ്രദായം, കുമാര സമ്പ്രദായം, ബ്രഹ്മ സമ്പ്രദായം എന്ന് പറഞ്ഞിട്ടുള്ള 4 സമ്പ്രദായങ്ങളുണ്ട് വൈഷ്ണവരിൽ. അതിൽ ഇത് നമ്മളെ വിയർ ഗ്രൂപ്പ് അതായത് ഇസ്കോൺ എന്ന് പറയുമ്പോൾ അത് ബ്രഹ്മ പരമ്പരയിലാണ്. അപ്പൊ ബ്രഹ്മമത്വ ഗൗഡിയ പരമ്പരയിൽ നിന്നാണ് ഈ ഇസ്കോൺ വരുന്നത്. അപ്പൊ ബ്രഹ്മമത്വ ഗൗഡിയ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിൽ നിന്ന് എല്ലാതും ഇപ്പൊ പറഞ്ഞില്ല. ഫസ്റ്റ് ഞാൻ പറഞ്ഞു ബ്രഹ്മ സമ്പ്രദായം, അതുപോലെ തന്നെ രുദ്ര സമ്പ്രദായം, ലക്ഷ്മി സമ്പ്രദായം, അത് നെക്സ്റ്റ് ലക്ഷ്മി സമ്പ്രദായം, കുമാരി സമ്പ്രദായം, അങ്ങനെ 4 സമ്പ്രദായങ്ങളുണ്ട്. അപ്പൊ സമ്പ്രദായം എന്ന് പറയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്നാണ് എല്ലാതും ഇത് വരുന്നത്, എല്ലാ പരമ്പരകളും വരുന്നത്. അപ്പൊ ശ്രീകൃഷ്ണൻ ബ്രഹ്മാവിന് ഉപദേശിച്ചു കൊടുത്തു, ബ്രഹ്മാവ് ഓട്ടോമാറ്റിക് വ്യാസന് ഉപദേശിച്ചു കൊടുത്തു, വ്യാസൻ പിന്നെ ആചാര്യന്മാർക്ക് ഉപദേശം കൊടുക്കണം. അപ്പൊ മധ്വാചാര്യർ എന്ന് വരുമ്പോ അത് മധ്വാചാര്യർ. അപ്പൊ ബ്രഹ്മാവിൽ നിന്ന് മധ്വാചാര്യരിൽ നിന്ന് ഗൗഡിയ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ബംഗാൾ ആ ഏരിയയിൽ ഒറീസ, ബംഗാൾ ആ ഒരു സർക്കിൾ, അതിന് അവിടെ ഉള്ള വ്യക്തികൾ, അവിടെയുള്ള ആചാര്യന്മാരെ കൂടി കണക്ട് ചെയ്യുമ്പോഴാണ് അത് മത്വ ഗൗഡിയ എന്ന് പറയുന്നത്. അപ്പൊ അത് പറയുന്നത് ബ്രഹ്മമത്വ ഗൗഡിയ പരമ്പര. അതിലാണ് ഈ ഇസ്കോൺ കാര്യങ്ങളെല്ലാതും വരുന്നുണ്ട്. അപ്പൊ അവരെ ത്രൂണ് അല്ലെങ്കിൽ ആ സംഘടന ത്രൂണ് നമ്മളിപ്പോ ഇതെല്ലാതും പഠിക്കുന്നത് ഈ സംഘടന. അപ്പൊ അതിലെ ഗുരു എന്ന് പറഞ്ഞ 32ാമത്തെ ഗുരുവാണ് ശരിക്കും A.C. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ. ഇപ്പോഴത്തെ ഗുരു മഹാരാജ് ജയപതാക സ്വാമിന്. പിന്നെ ഇപ്പൊ ഒരേ അമ്പലങ്ങളിലും ഗുരുക്കന്മാരുണ്ടാവും, ശിക്ഷ ഗുരുക്കന്മാരുണ്ടാവും. അപ്പൊ ഇസ്കോൺ മാംഗ്ലൂരിലുള്ളത് നാമനിഷ്ഠ പ്രഭുവാണ്. അദ്ദേഹത്തിന്റെ ത്രൂ ആണ് ഈ ക്ലാസ്സസ് എല്ലാതും കണ്ടക്ട് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പൊ ഗുരു പരമ്പര എന്ന് പറഞ്ഞുമ്പോ നമ്മളെ ഗുരു പരമ്പര ബ്രഹ്മ മത്വ ഗൗഡീയ സമ്പ്രദായമാണ്. അപ്പൊ ബ്രഹ്മ എന്ന് ഞാൻ പറഞ്ഞു, ബ്രഹ്മാവിൽ നിന്ന് മധ്വാചാര്യാണ് ഫസ്റ്റ് ഗുരു. ഗൗഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ബംഗാളും ആ ഏരിയ ഒക്കെ കണക്ട് ചെയ്തിട്ട് വരുന്ന ആ ഏരിയയാണ്. അപ്പൊ അവിടെ നിലനിരുന്ന ആ സമ്പ്രദായമാണ് ഇത്. അതിന് ബ്രഹ്മ മത്വ ഗൗഡിയ സമ്പ്രദായം, ഇതാണ് ഗുരു പരമ്പര. അപ്പൊ ഇവിടെ ഒരു ഫോട്ടോയിൽ കാണാം ഭഗവാനിൽ നിന്നാണ് എല്ലാതും വന്നിട്ടുള്ളത്. അപ്പൊ ബ്രഹ്മാവിൽ നിന്ന് ആദ്യം ഭഗവാനിൽ നിന്ന് ബ്രഹ്മാവിൽ നിന്ന് നാരദിൽ നിന്ന് വ്യാസദേവനിൽ നിന്ന് പിന്നെ മധ്വാചാര്യർ, അങ്ങനെ കറങ്ങി ലാസ്റ്റ് 32ാമത്തെ ഗുരുവാണ് ഇപ്പൊ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഗുരുക്കന്മാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ അതാണ് ഇതിന്റെ ഒരു മെത്തോഡോളജി എന്ന് പറയുന്നത് നമ്മൾ, അതാണ് സബ്ജക്റ്റ്. ഇനി നമ്മൾ പറയുന്നത് ഭഗവത്ഗീത പഠിതാവിന്റെ യോഗ്യതകൾ. എന്തൊക്കെ യോഗ്യത ഉണ്ടായാലോ നമുക്ക് ഭഗവത മനസ്സിലാക്കാൻ പറ്റും, അല്ലെങ്കിൽ ഗ്രഹിക്കാൻ പറ്റും എന്നതാണ് പറയുന്നത്. നമ്മൾ എന്തൊരു കാര്യം പഠിക്കുമ്പോൾ നമുക്കിപ്പോൾ ഒരു കോളേജിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ നമുക്കൊരു ബേസിക് ക്വാളിഫിക്കേഷൻ വേണമല്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഭഗവത പഠിക്കുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ ഒരു കാര്യങ്ങൾ അറിയണം, എന്നാലേ നമുക്ക് അത് മുന്നിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അതാണ് പറഞ്ഞത്. അതിനുള്ള കാര്യങ്ങൾ പറഞ്ഞ അർജുനൻ ഭക്തനും ശിഷ്യനും ഉറ്റമിത്രവും ആകെയിലാണ് ഭഗവത അദ്ദേഹത്തിന് ഉപദേശിക്കപ്പെട്ടത്. അതുകൊണ്ട് അർജുനൻ സമാനമായ ഗുണങ്ങളുള്ള ഒരാൾക്ക് ഭഗവത് നന്നായി ഗ്രഹിക്കാൻ കഴിയുക. അപ്പൊ അതേപോലെ ഉയരണം. കാരണം ഒരു ശിഷ്യനും ഭക്തനും, അതൊരു ഭക്തന് മാത്രമേ ശരിക്കും ഭഗവത് മനസ്സിലാവുള്ളൂ എന്ന് പറഞ്ഞു. അതായത് നന്നായി മനസ്സിലാവും. അപ്പൊ നമ്മൾ സാധാരണക്കാർ കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുമായിരിക്കും, പക്ഷെ അതിന്റെ ലെവലിലേക്ക് അതെന്താണ്, അതിന് ഭഗവത് നമ്മൾ പല പ്രാവശ്യം വായിച്ചാലും പല മീനിങ്ങുകളും അതിൽ നിന്ന് കിട്ടും. കാരണം അത്രയും നോളജ് അതിലുള്ളത്. ഒരു വാക്കിൽ തന്നെ 2 മീനിങ്ങും 3 മീനിങ്ങും ഒക്കെ മനസ്സിലാവും. അത്രയും അത് ഉള്ളിലേക്ക് ഉള്ളതാണ്. അപ്പൊ ഒരു ഭക്തനെ സംബന്ധിച്ച് അത് ശരിക്കും മനസ്സിലാവുള്ളൂ എന്ന് പറയും. അതേപോലെ തന്നെ ശിഷ്യന് നമ്മൾ എന്തൊരു കാര്യങ്ങളും ചെയ്യുമ്പോഴും ഒരു വിനയം, അല്ലെ, അത് ഒരു പരമ്പരയിൽ കൂടി തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ അവരോടുള്ള ഒരു ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് അവരോടൊരു റെസ്പെക്ട് കൊടുക്കണം. അതാണ് ശിഷ്യൻ എന്ന് പറയുന്നത്. പിന്നെ ഉറ്റമിത്രം, അത് ഭഗവാനെ സംബന്ധിച്ച് എല്ലാതും പറഞ്ഞു കൊടുക്കേണ്ട ലെവലിൽ ആ സുഹൃബന്ധം അർജുനനുണ്ടായിരുന്നു. ഇങ്ങനത്തെ ലെവലിലേക്ക് പതുക്കെ നമ്മൾ ഉയർന്നാലോ ശരിക്കും എല്ലാ കാര്യങ്ങളും ശരിക്കും നമുക്ക് ഭഗവതിനെ പറ്റി മനസ്സിലാവുള്ളൂ. അതെന്ന് പറഞ്ഞത് പഠിതാവിന്റെ യോഗ്യതകൾ എന്ന് പറയുന്നത്. പിന്നെ എങ്ങനെയാണ് നമ്മൾ ഭഗവത സ്വീകരിക്കേണ്ടത് എങ്ങനെയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പറയുന്നത്, കാരണം എന്ന് വെച്ചാൽ ഭഗവതയുടെ അന്തസത്ത ഭഗവതയിൽ തന്നെ സൂചിതമായിട്ടുണ്ട്. അതെന്താണെന്ന് ആദ്യത്തെ നമ്മൾ ഭഗവത വായിച്ചു കഴിയുമ്പോൾ അതെന്താണെന്ന് അതിൽ പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെയാണ്. ഒരു മരുന്ന് സേവിക്കാൻ നാം ആഗ്രഹിക്കുമ്പോൾ അതിന്റെ ലേബലിൽ കൊടുത്ത നിർദ്ദേശങ്ങൾ നാം പാലിക്കണം, അല്ലെ. നമ്മളൊരു ഡോക്ടർ നമുക്കൊരു മരുന്ന് തന്നു കഴിഞ്ഞു കഴിഞ്ഞാല് ആ ഡോക്ടർ മരുന്ന് സേവിക്കാൻ അതിലെ ലേബലിൽ കൊടുത്ത നിർദ്ദേശം അപ്പൊ ഡോക്ടർ തന്നു, അതേപോലെ തന്നെ ലേബലിൽ എന്തിട്ട് ഡോക്ടർ റെസിപ്റ്റ് എഴുതി തന്നു, നമ്മൾ അതനുസരിച്ചല്ല മരുന്ന് കഴിക്കേണ്ടത്. അല്ലാതെ നമ്മൾ ഇഷ്ടത്തിന് നമ്മൾ ഒരിക്കലും മരുന്ന് കഴിക്കാൻ പാടില്ല. അതേപോലെ തന്നെ ഭഗവാൻ ഉദ്ദേശിച്ചുള്ള കാര്യങ്ങൾ അതേപോലെ തന്നെ, അതിന് ഭഗവത് യഥാരൂപം എന്ന് പറയുന്നത്, അതേപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കണം. എന്നാൽ അതിന്റെ കാര്യമുള്ളൂ. ഇപ്പൊ നമുക്ക് പല മരുന്നുകൾ, നമുക്ക് ചില മരുന്നുകൾ വേണ്ടാന്ന് വെക്കാം, നമുക്ക് ഇഷ്ടമുള്ള മരുന്നുകൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ 100% റിസൾട്ട് കിട്ടില്ല. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത് അതേപോലെ തന്നെ ഭഗവത് നമ്മൾ കാണണം, അതേപോലെ തന്നെ പഠിക്കണം, അതേപോലെ തന്നെ ഗ്രഹിക്കണം, അതേപോലെ തന്നെ നമ്മൾ പ്രവർത്തിക്കണം. എന്നാൽ അതിന്റെ 100% റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അതെന്ന് പറഞ്ഞാൽ അതിനെങ്ങനെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടതെന്ന് പറയണത്. പിന്നെ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭഗവത പഠിക്കുമ്പോൾ അത് ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അപ്പൊ നമുക്കറിയാം ഭഗവത പഠിപ്പിക്കുന്ന പല കാര്യങ്ങളും പല സ്ഥലത്താണ്. പക്ഷെ നമ്മൾ കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കണം അത് പരമ്പരയിൽ തന്നെയാണോ വരുന്നത്. ഈ പരമ്പരയിൽ പല പരമ്പരകളുണ്ട്. അപ്പൊ അത് ഒരു കണക്ഷൻ ഉണ്ടായിരിക്കണം. അപ്പൊ ഒരു ദിവസം പെട്ടെന്ന് ഒരാൾ ഈ ബുക്ക് വായിച്ച് അത് പഠിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും അതിന്റെ ഒരു കാര്യം മനസ്സിലാവുന്നത് അതിന്റെ ഒരു ലെവലിലേക്ക് നമ്മൾ ഉയരാൻ കഴിയില്ല. അതാണ് പറഞ്ഞത്. അത് പല രീതിയിലും വ്യാഖ്യാനങ്ങൾ അതിൽ ചെയ്യാം. അപ്പൊ ഈ വ്യാഖ്യാനങ്ങൾ അവരവരുടെ ഇഷ്ടത്തിനായിരിക്കും. ഏറ്റവും കൂടുതൽ ഭഗവത് വ്യാഖ്യാനിച്ച അത്രയധികം വ്യാഖ്യാനങ്ങൾ ഇപ്പൊ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇപ്പൊ തന്നെ മാതാജി ചോദിച്ചില്ല തന്നെയാണ്, അതേപോലെ ഇഷ്ടത്തിന് ഭഗവതകളുണ്ട്. അപ്പൊ അത് ശരിക്കും നമ്മൾ ഒരു ആചാര്യ പരമ്പര കൂടെ കണക്ട് ചെയ്തിട്ടുള്ള വ്യാഖ്യാനങ്ങളായിരിക്കണം. അല്ലാന്ന് വെച്ചാൽ നമ്മുടെ സമയം വെറുതെ പോകും. കാരണം നമുക്ക് ഭഗവത ഏകദേശം മനസ്സിലാക്കി കഴിഞ്ഞാലും അതിന്റെ അതീന്ദ്രിയ സത്യം ഉണ്ട്, അതെന്താണ് അത് നമുക്ക് മനസ്സിലാവില്ല. അത് നമുക്ക് ശരിക്കും ഈ കണക്ഷൻ ത്രൂ കിട്ടുള്ളൂ. ഒക്കെ നമുക്ക് മനസ്സിലാവും ഒരു അതീന്ദ്രിയത ഉണ്ട്. ഒരു ഗുരു എന്ന് പറയുമ്പോൾ അതിന്റെ അതീന്ദ്രിയ, അത് ഭഗവത തന്നെ ഗുരുവിനെ പറ്റി വർണ്ണിക്കുന്ന ശ്ലോകങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്താണ് ഗുരു, എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. സാധാരണ നമ്മളെ രീതിയിൽ പെട്ടെന്ന് നമുക്ക് ഗുരു എന്നൊക്കെ പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഭഗവതിയിൽ വായിച്ചു നോക്കുമ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ
അതിൽ വരുമ്പോഴാണ് ഗുരുവിനെ അക്സെപ്റ്റ് ചെയ്യണം. ഗുരു ഇല്ലാണ്ട് നമുക്കൊന്നും പെട്ടെന്ന് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റില്ല അല്ലേ എന്ന് പറഞ്ഞാൽ സത്യത്തെ അറിഞ്ഞ വ്യക്തികളാണ്. അതിന് ആ പരമ്പരകളൊക്കെ അതിൽ വരുന്നത്. അപ്പൊ അതാണ് പറഞ്ഞത്, അല്ലെങ്കിൽ നമ്മൾ വഴിതെറ്റിപ്പോകും, നമുക്ക് അതിന്റെ റിസൾട്ട് നമുക്ക് കിട്ടൂല. അപ്പൊ ഭഗവത് പഠിക്കുമ്പോൾ എവിടെ നിന്നായാലും നമ്മൾ എന്താണ്, അത് ഏത് ഗുരു പരമ്പരയിൽ നിന്നാണ് വരുന്നത് അങ്ങനെ പഠിച്ചു പോകണം. മറ്റുള്ള പഠിത്തം പോലെ ഫിസിക്സ് കെമിസ്ട്രി എന്ന പോലെ നമ്മൾ ഇതിനെ പഠിച്ചു കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് കിട്ടൂല നമുക്ക്. നമ്മൾ എന്തിനാ പഠിക്കുന്നത് ശരിക്കും? നമ്മൾ വെറുതെ ഒരു ബുക്ക് കാണാപ്പാഠം പഠിക്കുക അതല്ലല്ലോ നമ്മൾ ഉദ്ദേശം. എന്തോ സംതിങ് അത് ഇതിൽ നിന്ന് ഡിഫറെന്റ് ആണ് അല്ലെ, അതെന്താണ് അതറിയണം നമ്മൾ. അല്ലാണ്ട് വെറുതെ ബുക്ക് വായിച്ച് നമുക്കൊന്നും കാര്യമില്ല. നമ്മൾ അങ്ങനെ അതിന് പറഞ്ഞാൽ നമ്മളെ ടൈം വെറുതെ വേസ്റ്റ് ആയിക്കോളും. ശരിക്കും അതിന്റെ ലക്ഷ്യത്തിലേക്ക് തന്നെയാണ്, ഒരു ബുക്ക് വായിക്കുമ്പോൾ അതിന്റെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ കടക്കണം. അതാണ് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ വെറുതെ വഴിതെറ്റിപ്പോകും എന്നാണ് പറയുന്നത്. പിന്നെ എന്താണ് ഭഗവത എന്ന് പറയുമ്പോൾ അതിന്റെ ഫസ്റ്റ് ഡെഫിനിഷൻ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല്, ഭഗവത എന്ന് പറയുന്നത് മനുഷ്യ ജീവിതത്തിന്റെ ഒരു ലൈഫ് മാനുവൽ ആണെന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മൾ ഏതൊരു വസ്തുവിനും ഒരു മാനുവൽ ഉണ്ടാവും അല്ലെ. ഏതൊരു വസ്തു നമ്മൾ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പൊ ടി വിക്ക് ഉണ്ട്, ഫ്രിഡ്ജിനുണ്ട്, ഇങ്ങനെ മാനുവൽ ഉണ്ട്. ആ മാനുവൽ നോക്കിയിട്ടാണ് വേണ്ടി നമുക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ മനുഷ്യ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള മാനുവലാന്ന് പറയുന്നത്. അതിൽ കൂടി നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് സ്മൂത്ത് ആയിട്ട് വർക്ക് ചെയ്യും. അപ്പൊ അല്ലെങ്കിൽ നമ്മൾ വോളിയം കൂട്ടുന്നോടത്ത് ചിലപ്പോൾ നമ്മൾ സൗണ്ടിന്റെ ബട്ടൺ കൂട്ടുന്നോടത്ത് ചിലപ്പോൾ ബ്രൈറ്റിന്റെ ഒരു ബട്ടൺ, അപ്പൊ നമുക്ക് അതിന്റെ റിസൾട്ട് കിട്ടൂല. ഓക്കെ, ടി വി ഉണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ അതിന് നമ്മളെ ചെറുപ്പത്തിലേ തന്നെ നമ്മൾ അത് സ്റ്റാർട്ട് ചെയ്യണം, അതിന് ഇനീഷ്യസ്ലി. അപ്പൊ ഒരു ചെറിയ കുട്ടീനെ സംബന്ധിച്ചും അവനെ സംബന്ധിച്ച് ഒരു അവനെ ഒരു ഇത് കിട്ടണല്ല, അതേപോലെ തന്നെ ആയിരിക്കും വളരെ നമുക്കത് സെറ്റ് ചെയ്ത് മുന്നിലേക്ക് പോകുന്നിടത്തോളം നമുക്കത് കറക്റ്റ് ലെവലിൽ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് പകർത്താൻ കഴിയുള്ളൂ. അതിന് എത്രയും പെട്ടെന്ന് നമ്മൾ ആത്മീയ ജീവിതത്തിലേക്ക് ആയ ഇത് കടക്കണം. അത് പറയുന്നുണ്ട്, 4 ചതുരാശ്രമങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ ചതുരാശ്രമങ്ങളിൽ തന്നെ നമ്മൾ ആത്മീയതയും നമ്മൾ പതുക്കെ സ്റ്റാർട്ട് ചെയ്യണം. എന്നാലേ നമ്മൾ എൻഡ് ആവുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് മുഴുവനായിട്ട് കടക്കാൻ പറ്റുള്ളൂ. അതിന് ചതുരാശ്രമങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. ഇനി ഭഗവത്ഗീതയിൽ എന്ന് പറഞ്ഞ 18 അധ്യായങ്ങളാണ് ഉള്ളത്. അതിൽ 700 ശ്ലോകങ്ങൾ ഉണ്ട്. അതിൽ തന്നെ 6 അധ്യായങ്ങൾ എന്ന് പറഞ്ഞത് കർമ്മയോഗമാണ്. മധ്യത്തിലുള്ള 6 അധ്യായങ്ങൾ ഭക്തിയോഗമാണ്. അവസാനത്തെ 6 അധ്യായങ്ങൾ ജ്ഞാനയോഗമാണ്. അപ്പൊ കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം, അങ്ങനെ 3 സെക്ഷൻ ആയിട്ടാണ് ഭഗവത്ഗീത തിരിച്ചിട്ടുള്ളതിൽ. അതിൽ കർമ്മയോഗം എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്ന കർമ്മങ്ങൾ ഭഗവാനെ അർപ്പിച്ച് ചെയ്യണം എന്നാണ് അതിന്റെ ഒരു ഏകദേശം ഒരു കൺസെപ്റ്റ് വരുന്നത്. ഭക്തിയോഗം എന്ന് പറയുന്നത് ഭഗവാന് വേണ്ടി നമ്മൾ കർമ്മം ചെയ്യുന്നതാണ് ഭക്തിയോഗം. ജ്ഞാനയോഗം എന്നാണ് നമ്മൾ അറിവാണ്. നമ്മൾ ആത്മാവല്ല, ശരീരമല്ല ആത്മാവാണെന്നും അങ്ങനെ പരമാത്മ നമ്മളെ കഴിഞ്ഞ ജന്മം, അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ ജന്മം എന്താണെന്നും ഈ ജന്മത്തിൽ എന്താണ് നമുക്ക് ഇങ്ങനെ അനുഭവിക്കാൻ പറ്റണമെന്നും അങ്ങനത്തെ ജ്ഞാനം കിട്ടുന്ന കാര്യങ്ങളൊക്കെയാണ് ജ്ഞാനയോഗത്തിൽ ഡിസ്കസ് ചെയ്യണം. പ്രത്യേകിച്ച് ആസുര്യമായിട്ടുള്ളതും അതേപോലെ തന്നെ ദൈവികമായിട്ടുള്ള വ്യക്തികളെ കാണുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് ആസുര്യ ഭക്ഷണമാണോ, അതേപോലെ തന്നെ തമസ്, രജസ്, തമസ്, അങ്ങനെ രജസ്, തമസ്, സത്ത്, അങ്ങനെ 3 ഗുണങ്ങളുണ്ട് അതിൽ കഴിക്കുന്ന ഭക്ഷണങ്ങളും അങ്ങനത്തെ കാര്യങ്ങളും, അതേപോലെ തന്നെ ആത്മീയ ലോകത്തിന്റെ വർണ്ണനകളും, ഇങ്ങനത്തെ കാര്യം ജ്ഞാനം. അപ്പൊ ആ ജ്ഞാനയോഗം, അപ്പൊ കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം, അങ്ങനെ 3 സെക്ഷനായിട്ട് ജനറൽ ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. കാരണം എന്താ, ഭഗവത്ഗീത എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പൊ നമ്മൾ ഇവിടെ കണ്ട വലിയൊരു പ്രകാശം സൂര്യൻ എല്ലാത്തിനും പ്രകാശിക്കും. പക്ഷെ ടോർച്ച് ലൈറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ചെറുതാണ്. അപ്പൊ കമ്പാരിറ്റീവ്ലി പറയുന്നത് ഇത്രേ ഉള്ളൂ. ഭഗവത്ഗീത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവത്ഗീത നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ എസെൻസ് ഓഫ് ആൾ വേദിക് ലിറ്ററേച്ചർ എന്ന് പറയുന്നത്. അപ്പൊ അതിലെ എല്ലാ നോളജും നമ്മൾ ഇത്രയും പഠിക്കേണ്ട കാര്യങ്ങളില്ല. കുറെ ടോർച്ച് ലൈറ്റ് വെക്കണം വരെ നമ്മൾ വലിയ ലൈറ്റ് വെച്ച് കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് എല്ലായിടത്തും കിട്ടുന്ന പോലെ തന്നെ അതിന്റെ എസെൻസ് അതിനുള്ളിലുണ്ട്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള ഗ്രന്ഥങ്ങൾ വായിച്ച് തീർക്കാനുള്ള സമയം നമുക്കില്ല. നമുക്ക് ഇത്ര അധികം ഗ്രന്ഥങ്ങളുണ്ട്, 18 പുരാണം, 108 ഉപനിഷത്തുകള്, പിന്നെ വേദങ്ങള്, അതേപോലെ തന്നെ ഇതേപോലെ തന്നെ ഇതിഹാസങ്ങൾ, പുരാണം, ഇങ്ങനെ കെടുക്കണം. നമുക്ക് തന്നെ അറിയില്ല, അത്രയധികം ഗ്രന്ഥങ്ങള് നമുക്കുണ്ട്. അപ്പൊ ഇത് മുഴുവനും പഠിച്ചു കഴിഞ്ഞിട്ട് നമുക്കിത് ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കില്ല. കാരണം അതിനനുസരിച്ചുള്ള ജീവിത ദൈർഘ്യമോ അതിനുള്ള സമയമോ അതിനുള്ള കാഴ്ചപ്പാടോ നമുക്കില്ല. അപ്പൊ ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ ഭഗവത്ഗീതയെങ്കിലും വായിച്ചിരിക്കണം, അതിന്റെ എസെൻസെങ്കിലും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എന്നാലേ നമുക്ക് ആത്മീയമായിട്ടുള്ള മുന്നിലേക്കുള്ള യാത്ര ഉണ്ടാവുള്ളൂ. പിന്നെ എന്താണ് ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യുന്ന
5 കാര്യങ്ങളാണ് ഭഗവത്. ഭഗവത എന്ന് പറയുമ്പോൾ 5 സബ്ജക്റ്റ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. ഇങ്ങനെ 5 കാര്യങ്ങളാണ് പറയുന്നത്. ഈശ്വരൻ നമ്മൾ സാധാരണ സെൻസിൽ നോക്കി കഴിഞ്ഞാൽ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ നമുക്കൊരു പരമാത്മാവ്, ഒരു എന്തിനും എല്ലാത്തിനും ഒരു ശക്തി ഉണ്ട് അല്ലെ, അതാണ് ഈശ്വരൻ. ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ ജീവനുള്ള വ്യക്തികളും, അപ്പൊ അതിനൊരു ശക്തി ഉണ്ട് അല്ലെ. നമ്മൾ ഇഷ്ടത്തിൽ നമ്മൾ മരിച്ചു പോകും, നമ്മൾ മറ്റോ ജനിക്കുന്നു, മരണം, അപ്പൊ അതിനൊരു ശക്തി ഉണ്ട്, അതാണ് ജീവാത്മാവ് എന്ന് പറയുന്നത്. ഭൗതിക പ്രകൃതി, ഈ ഭൗതിക പ്രകൃതിയിൽ കാണുന്നത്, ഇതിനൊക്കെ അതിനൊരു സ്ഥലം ഉണ്ടാവണം അല്ല, എന്നാൽ ഇതൊക്കെ നടക്കുന്ന ഒരു സ്ഥലം വേണമല്ലോ നമുക്ക്. അതാണ് ഭൗതിക. നമ്മളിപ്പോ ജനിക്കുന്നത്, അത് എവിടെ ജനിക്കും? ഭൗതിക പ്രകൃതിയിലാണല്ലോ നമ്മൾ ജനിക്കുന്നത്, ഭൗതിക പ്രകൃതി മരിക്കുന്നത്. അപ്പൊ ഒരു ഭൗതിക പ്രകൃതി ഉണ്ട് അല്ലെ, ആ പ്രകൃതിയാണ് ഇതെല്ലാം നടക്കുന്നത്, അതാണ് ഭൗതിക പ്രകൃതി. കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലഘട്ടം എല്ലാത്തിനും. ഇപ്പൊ ഭഗവാൻ ആ ലെവലിലേക്ക് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് എല്ലാ ഒരു പർട്ടിക്കുലർ പീരീഡ് കഴിയുമ്പോൾ അത് നശിക്കും, പിന്നെ അടുത്ത് വരുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും, വീണ്ടും ജനിക്കും, വീണ്ടും മരിക്കും, അല്ലെങ്കിൽ ഒരു സംഗതി നിലനിൽക്കും, പിന്നെ നശിച്ചു പോകും. നമ്മൾ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി 10 വർഷം അല്ലെങ്കിൽ 100 വർഷം നിൽക്കും, കുറച്ച് കഴിയുമ്പോൾ നശിച്ചു. അപ്പൊ അതിനൊരു കാലം, ഒരു സമയത്തിനുള്ളിൽ കൂടിയാണ് അതെല്ലാതും പോകുന്നത്. അതാണ് കാലം എന്ന് പറഞ്ഞത്. കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ ഇപ്പൊ നമ്മൾ വെറുതെ ഇരിക്കില്ല അല്ലെ, നമ്മൾ എന്തെങ്കിലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. പ്രകൃതി ആയാലും വെറുതെ ഇരിക്കുന്നില്ല, നമുക്കൊരു മഴ ഉണ്ടാവണം, വെയിലുണ്ടാവണം, ഇതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഇതൊക്കെയാണ് കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ ഇതെല്ലാത്തിനും കൂടിയിട്ട് ഇതാണ് ശരിക്കും ഭഗവത്ഗീതയിൽ ശരിക്കും ഡിസ്കസ് ചെയ്യുന്ന 5 പോയിന്റ്സുകൾ എന്ന് പറയും. ഇത് മനസ്സിലായി കഴിഞ്ഞാൽ ഈ ലോകം, അതാണ് ശരിക്കും ആത്മീയിലേക്കുള്ള യാത്ര പറഞ്ഞു. ഇതെന്താണെന്ന് നമുക്ക് മനസ്സിലാവും. ഇതെന്താണ് ഈശ്വരൻ, എന്താണ് ജീവാത്മാവ്, എന്താണ് ഭൗതിക പ്രകൃതി, എന്താണ് കാലം, എന്താണ് കർമ്മം. ഇതിന് പറയില്ലേ, സമ്മറി എന്ന് പറയില്ലേ, കണ്ടന്റ് എന്താണ് ഇതെന്ന് പറഞ്ഞു ചോദിച്ചു കഴിഞ്ഞാൽ ഈ പോയിന്റിന് ഇതിൽ ഭഗവത്ഗീതയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യുന്ന അതിന്റെ അടിസ്ഥാന തത്വങ്ങളാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. ഈ പോയിന്റ് തന്നെയാണ്. ഇനി ഗീത മഹാത്മ്യമുണ്ട്. നമ്മൾ ഏതൊരു ഭഗവത എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആത്മീയ ഗ്രന്ഥം തന്നെയാണ്. അപ്പൊ ആത്മീയ ഗ്രന്ഥമാണെങ്കിലും നമുക്കറിയാം ഏതൊരു ഗ്രന്ഥത്തിന് അതിനെ വർണ്ണിക്കുന്ന വേറൊരു ഗ്രന്ഥം ഉണ്ടാവും. അതാണ് നമ്മളെ പാരമ്പര്യം. പ്രത്യേകിച്ച് നമ്മളെ ഹിന്ദു ധർമ്മത്തിലുള്ള കാര്യങ്ങൾ എപ്പോഴും അതിനൊരു വർണ്ണം ഏറ്റവും ബെറ്റർ ആണെങ്കിൽ അതിന്റെ മുന്നിൽ ഒരു ദാനമന്ത്രം ഉണ്ടാവും, അല്ലെങ്കിൽ അങ്ങനത്തെ മന്ത്രങ്ങൾ എപ്പോഴും ഉണ്ടാവും. അതിനെ തന്നെ, ആ ബുക്കിനെ തന്നെ നമ്മൾ ആദരിക്കും അല്ലെ. നമ്മൾ എന്തൊരു കാര്യം എടുത്താലും നമ്മൾ ആദ്യം ആദരിക്കുന്ന പോലെ തന്നെയാണ് ഗീതനെ മഹാത്മ്യം. നമ്മൾ സാധാരണ ഇതിൽ സ്വാഗത പ്രസംഗം ചെയ്യുന്ന പോലെ തന്നെ ഇത് ശങ്കരാചാര്യ എഴുതിയിട്ടുള്ളതാണ്. അപ്പൊ ശങ്കരാചാര്യയുടെ ഗീത മഹാത്മ്യത്തിനെ പറ്റിയാണ് കുറച്ച് ശ്ലോകങ്ങളുണ്ട്. അപ്പൊ ഗീതയുടെ അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട് ഗീതന് ശങ്കരാചാര്യർ പറയുകയാണ്. അത് കാരണം കൊണ്ടാണ് നമ്മൾ എന്തായാലും ഭഗവത്ഗീത വായിക്കണം, കേൾക്കണം, പഠിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഗീത മഹാത്മ്യത്തിലെ കുറച്ച് ശ്ലോകങ്ങൾ, 7 ശ്ലോകങ്ങൾ എന്ന് പറയുന്നത്, ആ ശ്ലോകങ്ങൾക്ക് നമുക്ക് പതുക്കെ കിടക്കാം. മാതാജി ഹരേ കൃഷ്ണ, രാധികമാത ഹരേ കൃഷ്ണ. പ്രഭു വായിക്കുന്നു. വിഷ്ണു പദമവാപ്നോതി ഭയശോകാദിവർജിത. ഹരേ കൃഷ്ണ. ഫസ്റ്റ് തന്നെ എന്താണ്? ഗീത ശാസ്ത്രമിതം പുണ്യം. ആ ഒരൊറ്റ വേർഡ് നമ്മൾ ആലോചിച്ചാൽ മതി, അത് ഒരു പുണ്യാണ്. അതിന് പറഞ്ഞു അത്രയും ഇമ്പോർട്ടൻസിന് പറഞ്ഞു. ഭഗവത്ഗീത ഒരു അതീന്ദ്ര സാഹിത്യമാണ്. അത് വളരെ ശ്രദ്ധയോട് പഠിക്കാം. ഗീതശാസ്ത്രം ഇതം പുണ്യം യം പടയത് പ്രയതേ പുമാൻ. ഭഗവത്ഗീതയുടെ നിർദ്ദേശങ്ങൾ വേണ്ടവണ്ണം പിന്തുടർന്നവർ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും മുക്തരാകാം. അതാണ് അതിന്റെ പ്രത്യേകത. ഫസ്റ്റ് ഇത് പറയുന്നത് അത് തന്നെയാണ്, ഗീതാശാസ്ത്രമിതം പുണ്യം. അത് അത്രയും പുണ്യം, അത്ര നമുക്ക് ലഭിക്കാൻ പറ്റാത്ത ഒരു കാര്യം നമുക്ക് ലഭിക്കുമ്പോൾ നമുക്ക് പറയാം, നമുക്ക് എന്തെങ്കിലും കിട്ടാണ്ട് നമുക്ക് എന്തെങ്കിലും നമ്മൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം നമുക്ക് കിട്ടുമ്പോൾ സാധാരണ ഭാഷയിൽ നമുക്ക് പറയാം നമ്മുടെ പുണ്യം കൊണ്ടാണ് നമുക്കത് ലഭിച്ചതെന്ന് പറയില്ല എന്ന് പറഞ്ഞാൽ അത്രയും ഇമ്പോർട്ടൻസ് ആണ് ഭഗവത്ഗീതയ്ക്കുള്ളതെന്ന് പറയുന്നത്. അത് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് വേണ്ടവണ്ണം പിന്തുടർന്നാൽ എന്താണ്, ജീവിതത്തിലെ ഉത്കണ്ഠകളും ദുരിതങ്ങളും നമുക്ക് മുക്തരാകാന്ന് പറഞ്ഞു. നമുക്കൊരു ഗൈഡൻസ് ആണ് അല്ലെ. ഇത് ഈ വഴിക്കൂടെ പോലെ ഈ വഴിക്കൂടെ പോകണം. അത് നമ്മൾ ആ ഗൈഡൻസ് കിട്ടിക്കഴിഞ്ഞാൽ ജീവിതം നമുക്ക് സ്മൂത്ത് ആയിട്ട് പോകാൻ പറ്റും. ഏത് കഴിക്കണം, ഏതാണ് തെറ്റ്, ഏതാണ് ശരി, എങ്ങനെയാണ് നമ്മൾ ജീവിതം കൊണ്ടുപോകേണ്ടത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരാണിത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഭയം നമുക്ക് കുറയും. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് ഭയമാണല്ല. 3-4 കാര്യങ്ങളാണ് ജീവിതത്തിൽ. ഒന്ന് ജനനം, പിന്നെ മരണം, പിന്നെ വാർദ്ധക്യം, പിന്നെ അതേപോലെ തന്നെ ജര, നര, വ്യാധി, പിന്നെ അസുഖങ്ങൾ. ഈ കാര്യങ്ങളാണ് നമ്മൾ നിലനിർത്തണം നമ്മളെല്ലാത്തിനും. അപ്പൊ എപ്പോഴും നമുക്ക് മരണം
ഇതൊക്കെ വരുമ്പോൾ നമുക്ക് ഭയമാണ്. ഈ അങ്ങനത്തെ എല്ലാ ഭയങ്ങളിൽ നിന്ന് നമുക്ക് മുക്തരാകാം. അത് അടുത്ത ജന്മം ആത്മീയ ജീവിതം കൈവരിക്കുകയും ചെയ്യുന്നു പറയുന്നത്. അപ്പൊ നമുക്ക് ജീവിതം എന്ന് പറയുന്നത് നമ്മൾ ബേസിക്കായിട്ട് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് സ്പിരിച്വൽ വേൾഡ്, ഒന്ന് മെറ്റീരിയൽ വേൾഡ്. അപ്പൊ നമ്മൾ ഇപ്പൊ നിലനിൽക്കുന്നത് മെറ്റീരിയൽ വേൾഡിൽ നിന്ന്. അതിൽ നമുക്ക് സ്പിരിച്വൽ വേൾഡിലേക്ക് നമുക്ക് കടക്കാനും കഴിയും. അതിനുള്ള കാര്യങ്ങൾ അതെന്ന് പറഞ്ഞാൽ നമ്മൾ അനുഭവിക്കുന്നത് നമുക്ക് വേദന ഉണ്ട്, എനിക്ക് വേദന ഉണ്ടെന്ന് ഞാൻ അറിയില്ല. മറ്റുള്ളവർ വേദന അത് ഞാൻ അനുഭവിക്കുമ്പോഴേ എനിക്കറിയുള്ളൂ. അതാണ് സത്യം, അതാണ് ആത്മീയത. അത് നമുക്ക് മനസ്സിലാക്കണം. അതാണ് ഇതിൽ പറയുന്നത്. പിന്നെ പറഞ്ഞത് സാധാരണ ദൃഷ്ടിച്ച് കഴിഞ്ഞാൽ അത് മനസ്സിലാവും. നമ്മൾ അത് ഉൾക്കൊള്ളണം. നമ്മത് ശരിക്കും പഠിച്ചു കഴിഞ്ഞാൽ അത് അതിന്റെ സത്യം. അതിനെ മുന്നേ തന്നെ അത് തെറ്റെന്ന് പറയും. നമ്മൾ എന്തൊരു കാര്യം അത് പഠിച്ചിട്ട് വേണം അതിന്റെ റിപ്ലൈ പറയാം. നമ്മൾ അത് അനുഭവിക്കണം. എന്നിട്ട് നമുക്ക് തെറ്റാണ് ശരിയാണെന്ന് വെച്ചാൽ നമുക്ക് അത് തള്ളിക്കളയാം അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാം. അത് നമ്മളെ ചോയ്സ് ആണ്. അതാണ് പറയുന്നത്. അടുത്ത ശ്ലോകം മാതാജി. ഹരേ കൃഷ്ണ. ഗീതാധ്യായനശീലസ്യ പ്രാണായാമപരസ്യ ച നൈവ സന്ധിഃ പാപാനി പൂർവജന്മകൃതാനി ച. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് ഫസ്റ്റ് പറയുന്നത് ഓക്കെ, ആത്മാർത്ഥമായി ഗൗരവമായി ഭഗവത്ഗീത വായിക്കുന്ന ഒരാളെ ഭഗവത് കരുണയിൽ മുൻപ് ചെയ്ത പാപങ്ങൾ ബാധിക്കില്ല. ഇതൊക്കെ ശങ്കരാചാര്യർ പറഞ്ഞ ഭഗവത്ഗീതനെ പറ്റിയിട്ടുള്ള മഹാത്മ്യാണ് പറയുന്നത്. അത്രയും ഇമ്പോർട്ടൻസ് ആണ്. അപ്പൊ അത്രയും അതിനെപ്പറ്റി പറയണം. നമ്മള് ശരിക്കും ഒരാൾ ഭഗവത് വായിക്കാന്ന് പറഞ്ഞ ഓട്ടോമാറ്റിക് അയാൾ പ്രവർത്തിക്കില്ല. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ അയാൾ എന്താ പറയുന്നത്, ഭഗവത് കരുണയിൽ, ഭഗവാന്റെ കരുണയിൽ എന്താണ് അവർക്ക് മുൻചെന്ന പാപങ്ങൾ, ആ പാപങ്ങൾ അടക്കം ബാധിക്കില്ല എന്ന് പറയുന്നത്. മുൻ ചെയ്ത ഏത് പാപങ്ങളും പാപത്തിന് മുക്തി ലഭിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട്. അയാളെ പറ്റി കുറെ കാര്യങ്ങൾ സ്വാഗതപ്രത്തിൽ പറയല്ലേ, ഇന്ന വ്യക്തി ഇന്നതാണ്, ഇന്ന വ്യക്തി ഇന്നതാണെന്ന്. അതേപോലെ തന്നെ ശരിക്കും ഈ ഗീതാമഹാത്മ്യത്തിൽ കൂടെ പറയാണ്. അടുത്ത ശ്ലോകം ഹരേഷ് മാതാജി. ഹരേ കൃഷ്ണ. പ്രഭു ഒന്ന് സ്ക്രീൻ കാണിക്കായിരുന്നു. ഓക്കെ ഇത് താഴ്ത്തേക്ക് പോയി. അത് ഓക്കെ കുറച്ചും കൂടെ മുകളിലേക്ക് ആക്കാവോ പ്രഭു? മലിനീ മോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃതീതാമൃത സ്നാനം സംസാരമലനാശനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതിൽ പറഞ്ഞ ഈ ശ്ലോകത്തിൽ പറയുന്നത് മലിനെ മോചനം പുംസ ജലസ്ഥാനം ദിനേ ദിനെ സുഹൃത ഗീതമുദർസ്ഥാനം സംസാരമലനാശനം. നിത്യം ജലത്തിൽ സ്നാനം ചെയ്തുകൊണ്ട് ദേവശുദ്ധി വരും അല്ലെ. നമ്മൾ ഇന്ന് കുളിക്കുന്നുണ്ട്, അപ്പൊ നമുക്ക് ദേവശുദ്ധി വരും. എന്നാൽ ഭഗവത്ഗീതയാകുന്ന ഗംഗാജലത്തിൽ ഒരിക്കലും സ്നാനം ചെയ്യുന്ന വ്യക്തികൾ ജീവിതത്തിലെല്ലാ മാലിന്യങ്ങളും നശിച്ചു പോകുന്നു എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഗീതയെ ശരിക്കും ഗംഗാജലത്തോട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്, കമ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പൊ കമ്പയർ ചെയ്യുമ്പോൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭഗവത്ഗീതയിലാണ് സ്നാനം ചെയ്യേണ്ടത്. അത് മുഴുവൻ നമ്മൾ ഉൾക്കൊള്ളുകയാണെങ്കിൽ നമ്മളുള്ള ഭൗതിക ജീവിതത്തിലുള്ള മാലിന്യം, അപ്പൊ ഭൗതിക ജീവിതത്തിലെ മാലിന്യം എന്ന് പറയുന്നത് ആന്തരികമായിട്ടുള്ള മാലിന്യങ്ങൾ മുഴുവൻ ക്ലിയർ ആവും. നമുക്ക് മറ്റേത് കുളിക്കുമ്പോൾ നമുക്ക് എന്താ ബാഹ്യമായിട്ടുള്ള ഇതാണ് പോണത്. പക്ഷെ ഇതാവുമ്പോൾ ശ്രമിക്കുക ആത്മീയമായിട്ടുള്ള ആ മാലിന്യങ്ങളടക്കം നമ്മൾ മാറിപ്പോകും എന്നാണ് പറയുന്നത്. പിന്നെ ശ്രവണത്തിന്റെ മഹിമ പറയുന്ന ശ്ലോകമാണ് അടുത്തത്. ഹരേ കൃഷ്ണ. സ്വയം പത്മനാഭസ്യ മുഖ പത്മാദിനി ശ്രുത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ അതിൽ പറഞ്ഞ എന്താ, ഭഗവത് പരമദിവ്യത്വം പുരുഷന് ഉപദേശിക്കപ്പെട്ടാൽ മറ്റൊരു വേദസാധ്യവും പഠിക്കേണ്ടതില്ല. ഭഗവത് ശ്രദ്ധയോടെ കൃത്യനിഷ്ഠയും കൂടി ശ്രമിക്കുകയും വായിക്കുകയും ചെയ്താൽ മതി. ഇന്നത്തെ കാലത്ത് ആളുകൾ വ്യാപാരത്തിൽ അത്രയധികം ഒഴുകിയിരിക്കുന്നത് കൊണ്ട് വേദസാഹിത്യം മുഴുവൻ വായിക്കുക എന്ന് അവർക്ക് അസാധ്യമത്രേ. എന്നാൽ അത് ആവശ്യമില്ല. ഒരൊറ്റ ഗ്രന്ഥം ഭഗവത് മതി. കാരണം അത് എല്ലാ വേദസാഹിത്യങ്ങളുടെയും സർവസ്വമാണ്. മാത്രമല്ല പ്രത്യേകിച്ചും അത് പരമദിവ്യത്വം പുരുഷന് ഉപദിഷ്ടവുമാണ്. അപ്പൊ ഇത് പറയണമെന്ന് വെച്ചാൽ നമ്മൾ വേറെ കാര്യങ്ങളൊന്നും നോക്കണ്ട, ഭഗവത് മാത്രം പഠിച്ചാൽ മതി. നമുക്ക് സമയമുണ്ടോ, ഓക്കെ, നമുക്ക് വല്ലാതെ പഠിക്കാം. അതിനുള്ള സ്വാതന്ത്ര്യം ഒക്കെ തരുന്നുണ്ട് ഭഗവാൻ. അതൊക്കെ വരുന്ന ശ്ലോകങ്ങൾ കറക്റ്റ് തരും. ഭഗവാൻ എല്ലാതും പറഞ്ഞിട്ട് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ നിന്റെ ഇഷ്ടത്തിന് ചെയ്യാനാണ് പറയുന്നത്. അപ്പൊ അത്രയാണ് ഭഗവാന്റെ സ്വാതന്ത്ര്യം നമുക്ക് തന്നിട്ടുള്ളത്. അല്ലാണ്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ നീ പോകണമെന്നൊന്നും പറയണില്ല. നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യാ, പക്ഷെ നീ ഇത് മുഴുവൻ കേൾക്കാതെ തന്നെ കേട്ടിട്ട്
നീ നിശ്ചയിക്കുക എന്ന് പറഞ്ഞു. അതിന് പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് എല്ലാതും മനസ്സിലാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ലോകത്ത് അത്ര സമയമില്ല, അത്രയധികം ഗ്രന്ഥങ്ങളുണ്ട്. അപ്പൊ ഈ ഗ്രന്ഥങ്ങളൊക്കെ മുഴുവനും പഠിച്ച് നമ്മൾ അതിലേക്ക് പോവാ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതം വളരെ ചുരുക്കമുള്ളല്ലേ. നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണാനുള്ളൂ. ശരിക്കും നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ കറക്റ്റ് തന്നെ 20-30 വർഷമുള്ളൂ. 20-30 വർഷം ബേസിക് ഉള്ളൂ അല്ലെ. ബാക്കി 20 വർഷം നമ്മൾ പഠിക്കാനും മറ്റുള്ളത് ബാക്കിയത് ഒരു 60-70 വയസ്സാകുമ്പോൾ പിന്നെ ഏജ് ഡേ നമുക്ക് വളരെ പ്രോബ്ലംസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തുണ്ട്. അപ്പൊ നമ്മളെ ജീവിതം പറഞ്ഞ ഇത്രേ ഉള്ളൂ. അതിന്റെ ഉള്ളിലായിരിക്കണം നമ്മളിത് തീർക്കേണ്ടത്. അപ്പൊ വളരെ കുറച്ച് സമയം നമുക്കുള്ളൂ. അത് നല്ല കാര്യങ്ങൾ നല്ല രീതിയിൽ നമ്മളത് പഠിക്കണം. അതാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഭാരതാമൃത സർവസ്വം വിഷ്ണു വക്രാദിനി വിനീശ്രിതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മന്ന വിദ്യതേ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പിന്നെ അതിനെപ്പറ്റി വീണ്ടും പറയുന്നത് ഗംഗജലം പാനം ചെയ്യുന്നവർ മോക്ഷം പ്രാപിക്കുന്നു. ഭഗവീത പാനം ചെയ്യുന്നവർക്ക് പിന്നെ എന്ത് പറയാം? ഹേ ഭാരത, സാരമൃത്തമത്രേ ഭഗവീത. ആദി വിഷ്ണു ഭഗവാൻ കൃഷ്ണ ഉപദേശിച്ചതാണ്. അപ്പൊ ഗംഗാജാനം പാനം ചെയ്ത് നമുക്ക് മോക്ഷം ലഭിക്കുന്ന നമ്മളൊരു കൺസെപ്റ്റ് ഉണ്ട് അല്ലെ. അപ്പൊ അങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗീത അത് പാനം ചെയ്തവർക്ക് എന്തായിരിക്കും? അപ്പൊ അത്രയും, കാരണം ശരിക്കും പറഞ്ഞാൽ ഗംഗ എന്ന് പറയുന്നത് ഭഗവാന്റെ കാലിൽ നിന്ന് വരുന്നതാണ്. അപ്പൊ ഭഗവാൻ കാലിൽ നിന്ന് വരുന്ന ഇതന്നെ നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ മോക്ഷം ലഭിക്കും. അപ്പൊ ഭഗവാൻ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് എവിടെ ആയിരിക്കും നമ്മുടെ ലെവൽ? അതാണ് പറഞ്ഞത്. അത് അത്രയും ഇമ്പോർട്ടൻസ് ആണ്. ഭഗവതിനെ പറ്റി കുറച്ച് ശ്ലോകങ്ങളിൽ കൂടെ അത് പറയാണ്. അത്ര നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കിയാൽ മതി. കൂടുതൽ നമ്മൾ അതിലേക്ക് പോണ്ട. അടുത്തത് സർവോപനിഷദോ ഗാവോ ഗോപാലനന്ദന പാർത്ഥോ വത്സാ സുധീർഭോക്തോ ഗോപാലനന്ദന ദുഗ്ലം നിലമത്രഭു ഗീതാമൃതം ഭാഗം. ഓക്കെ. അപ്പൊ വീണ്ടും അത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ഗീതോപനിഷത്ത് ഗീതോപനിഷത്തിന് പറയുന്നതാണ്. ഇത് ശരിക്കും പറയുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് എല്ലാ ഉപനിഷത്തുകളും ഒരു പശുവിനെ പോലെയാണ്. അപ്പൊ പശുവിനെ ഗോപകുമാരനെ ഭഗവാൻ കൃഷ്ണൻ ആ പശുവിനെ കറക്കുന്നു. അർജുന പശുക്കിടാവിനെ പോലെയാണ്. പണ്ഡിതന്മാരായ പരമഭക്തന്മാരും അമൃതുല്യമായ ദിക്തം, അതായത് ഭഗവത പാനം ചെയ്യുന്നു. അപ്പൊ അത് നമ്മള് ഭഗവാൻ തന്നിട്ടുള്ള കാര്യങ്ങള് നമ്മൾ ഉപയോഗിക്കുന്നു. അങ്ങനെ അതിന് പണ്ഡിതന്മാരും പരമഭക്തന്മാരും അത് അമൃതിന് തുല്യമായ അത് ഉപയോഗിക്കുന്നു മാത്രം. അങ്ങനത്തെ ഒരു ജനറൽ ഒരു മീനിങ് ആണ് അത്. അടുത്ത ശ്ലോകം 7ാമത്തെ. കാണുന്നില്ല. അപ്പൊ ഞാൻ വായിച്ചുകൊണ്ടിരുന്നു. ഏകശാസ്ത്രം ദേവകി പുത്രഗീതം ഏകോ ദേവകി പുത്രേവ ഏകോ മന്ത്രസ്ഥ നാമനിയാനി കർമ്മേപ്യം തസ്യ ദേവസ്യ സേവ. അപ്പൊ ഇതിൽ പറയണെന്ന് വെച്ചാൽ ഇക്കാലത്ത് ജനങ്ങൾ ഒരേ ഒരു ധർമ്മത്തെ മാത്രം സ്വീകരിക്കുവാൻ ഉത്സുകരാണ്. അത് നമുക്കറിയാം. കാരണം ഈ ലോകത്തിലെ എപ്പോഴും ജനങ്ങൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ഗ്രന്ഥങ്ങളും ഇതൊന്നും അവർക്കില്ല. അവർക്ക് എപ്പോഴും ഒന്ന്, നമുക്ക് എല്ലാവർക്കും പല കാര്യങ്ങളല്ല ഒരു കാര്യം ചെയ്യാനായിരിക്കും ഇഷ്ടമല്ല. നമ്മൾ പ്രകൃതം തന്നെയാണ്. പല കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞ് നമുക്ക് കൺഫ്യൂസ് ആയിക്കൊണ്ടിരിക്കും എന്ന് പറഞ്ഞ പോലെ തന്നെ അതിന് പറഞ്ഞ ഈ ധർമ്മം ഒരേ ഒരു ഈശ്വരനെയും ഒരേ ഒരു മതത്തെയും ഒരേ ഒരു പ്രവൃത്തിയെയും മാത്രം ചെയ്യാനാണ് ഉത്സുകരാണ്. അപ്പൊ അത് ആകയാൽ ഏകശാസ്ത്രം ദേവകി പുത്രഗീതം ഒരൊറ്റ ഗ്രന്ഥം മാത്രം ഉണ്ടായെന്നിരിക്കട്ടെ ലോകത്തിന് പൊതുവായ ഏകധർമ്മ ഗ്രന്ഥം എന്നാണ് ആരാ പറയുന്നത്? ശങ്കരാചാര്യരാണ് പറയുന്നത്. അപ്പൊ ശങ്കരാചാര്യർ പറയുന്നത് ആയ ഒരൊറ്റ ഗ്രന്ഥം മാത്രം മതി. എന്ത്? അത് ഭഗവത്ഗീതയാണ്. അതാണ് ഏകോ ദേവകി പുത്രേവ. സമസ്ത വിശ്വത്തിനും ഒരേ ഒരു ഈശ്വരൻ. അതാരാണ്? ഏകോ ദേവ, ഒരേ ഒരു ദേവൻ, ദേവകി പുത്രൻ. അത് മാത്രം മതി നമുക്ക് എന്നാ പറയുന്നത്. സമസ്ത വിശ്വത്തിന്റെ ഒരേ ഒരു ഈശ്വരൻ മാത്രം ഉണ്ടായിരിക്കണം. ഒരേ ഒരു ഈശ്വരൻ മാത്രം ഉണ്ടായിരിക്കട്ടെ. ശ്രീകൃഷ്ണൻ ഏകോ തസ്യ നമാനി. അതായത് ഒരേ മന്ത്രം ഒരേ പ്രാർത്ഥന, അതാണ് സങ്കീർത്തനം. അപ്പൊ സങ്കീർത്തനത്തിൽ കൂടെ നമുക്ക് എന്താ, അത് ഒരു സങ്കീർത്തനം അല്ലെങ്കിൽ ഒരൊറ്റ നാമം, അതേപോലെ തന്നെ ഒരു ഭഗവാൻ, അതേപോലെ തന്നെ ഒരു ഗ്രന്ഥം, അത് ഭഗവാൻ അത് തന്നെ വേണം. അതിൽ കൂടുതൽ നമുക്ക് ആവശ്യമില്ല എന്ന് പറയുന്നതാണ് ഇത്. അത് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ അത് പറയുന്നത് ആയ മന്ത്രത്തിനെ പറ്റിയാണ് പറഞ്ഞത്. അപ്പൊ അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട്. ഭഗവാന്റെ നാമങ്ങൾ നമ്മൾ ജപിക്കണം. അതാണ് ഇതിൽ പറഞ്ഞത്.
പിന്നെ അതിന് കർമ്മത്വം ഉണ്ടായിരിക്കട്ടെ, പരമദിവ്യത്വം, പുരുഷ സേവനം. അപ്പൊ നമ്മൾ ഭഗവാനെ സേവിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ ഇത്ര നമ്മൾ ഇതിൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പോണ്ട. ഇതിൽ ശങ്കരാചാര്യർ 7 ശ്ലോകങ്ങൾ ഗീത മഹാത്മ്യത്തിൽ കൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ശരിക്കും പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് ഭഗവത്ഗീതനെ കുറച്ചും കൂടെ മഹാത്മ്യം, ഭഗവത്ഗീതയുടെ മഹാത്മ്യത്തെ പറ്റി പറയുന്നതാണ്. അപ്പൊ അത്ര അതിൽ നിന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പൊ നമുക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലായി. കാരണം ഭഗവത്ഗീതയുടെ ഒരേ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് ഞങ്ങൾക്ക് പുണ്യങ്ങൾ കിട്ടും, അങ്ങനത്തെ കാര്യങ്ങൾ അത് മനസ്സിലാക്കും. അപ്പൊ അത്ര നമുക്ക് അതിലേക്ക് പോയാൽ മതി. അടുത്ത് നമുക്ക് ഇനി അധ്യായത്തിലേക്ക് കടക്കാം. ആദ്യത്തെ അധ്യായം അർജുന വിഷാദ യോഗം. മാതാജി കാണുന്നുണ്ടോ? ഹരേഷ്ണ വായിച്ചോളൂ മാതാജി. ശ്ലോകം വായിച്ചോട്ടെ. മാതാജി വായിച്ചോളൂ. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേദോത്സവഃ മമ കാ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. വിവർത്തനം വായിക്കണോ പ്രഭു? ആദ്യത്തെ ശ്ലോകമാണ്. ആദ്യത്തില് ഫസ്റ്റ് എന്താണ്? അതിന് ഫസ്റ്റ് ശ്ലോകമാണ് ധൃതരാഷ്ട്രർ പറയുന്നതാണ്. അപ്പൊ ധൃതരാഷ്ട്രർ പറയുന്ന ശ്ലോകമാണ് ധർമ്മക്ഷേത്ര കുരുക്ഷേത്ര സമവേദോത്സവം മാമക പാണ്ഡവസേവ കിമ കുർവത സഞ്ജയ. അതായത് ധൃതരാഷ്ട്രൻ പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാട്ടുപുത്രവും എന്ത് ചെയ്തു? അപ്പൊ തുടങ്ങുന്നത് ഈ അധ്യായം അല്ലെങ്കിൽ ഭഗവത്ഗീത തുടങ്ങുന്നത് ധൃതരാഷ്ട്രരുടെ ശ്ലോകം വെച്ചിട്ടാണ്. അപ്പൊ ധൃതരാഷ്ട്രർ ചോദിക്കണാണ്, ആ പുണ്യസ്ഥലമായ കുരുക്ഷേത്രം അവിടെ എന്താ നടക്കുന്നത്? അപ്പൊ കുരുക്ഷേത്ര യുദ്ധം നടക്കുന്ന സ്ഥലമാണ് അത് ശരിക്കും ധൃതരാഷ്ട്രർക്കറിയാം അതൊരു പുണ്യസ്ഥലമാണെന്ന്. അപ്പൊ അവിടെ ഒന്നിച്ചുകൂടി എന്റെ മക്കൾ, അവിടെ എന്റെ എന്നുള്ള വേർഡ് വന്നു. അപ്പൊ അതൊക്കെയാണ് ഇതിന്റെ പ്രോബ്ലംസ്. ഇതാണ് ശരിക്കും ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് എന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പ്രോബ്ലം സ്റ്റാർട്ടായി. മനസ്സിലായി? അതിന് എന്റെ മക്കളും പാണ്ഡുപുത്രവും എന്ത് ചെയ്തു? അപ്പൊ ശരിക്കും പറഞ്ഞ ധൃതരാഷ്ട്രർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ധൃതരാഷ്ട്രര് പാണ്ഡുവിന്റെയും, അതായത് ഇവര് മക്കൾ എന്ന് പറഞ്ഞ ഒരേ ലെവലിലുള്ളവരാണ്. അപ്പൊ എന്റെ എന്ന് അവിടെ പറയാൻ തന്നെ പാടില്ല. അപ്പൊ അവിടെ നിന്നാണ് തുടങ്ങുന്നത്. കാരണം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്റെ എന്നുള്ള ചിന്തകൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ തൊട്ട് പ്രോബ്ലം സ്റ്റാർട്ട് ആവും. അപ്പൊ അതാണ് ഭഗവതിന് ആദ്യ മെസ്സേജ് ഇതാണ് നമ്മൾ ആദ്യം ഇതിന്ന് മനസ്സിലായി. അതിനകത്ത് തന്നെ ഒരേ പോയിന്റുകൾ പറയുമ്പോൾ നമ്മൾ അതിൽ കുറെ മീനിങ്ങൾ ഉണ്ടെന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം ഹരേഷ്ണ മതജി. ഹരേഷ്ണ. പശ്യേതാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ച മം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാ. ഹരേ കൃഷ്ണ. ഹരേഷ്ണ മതജി. അല്ലേ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രനെ ഒരുക്കി നിർത്തിവെച്ചിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ എന്ന് പറയുന്നത്. ഈ ശ്ലോകത്തില് ഒന്നാമത്തെ അധ്യായം ശരിക്കും ജനറൽ ആയിട്ട് നമ്മൾ ജസ്റ്റ് നോക്കണമെങ്കിൽ ആ അധ്യായം ചെയ്യണത് ശരിക്കും ആ യുദ്ധത്തിന്റെ തയ്യാറെടുപ്പും, അതായത് ഗീത ഉപദേശത്തിന് മുന്നത്തെ കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പൊ ഈ അധ്യായത്തിൽ മുഴുവനും നമ്മൾ കാണാം ആ യുദ്ധത്തിന്റെ തയ്യാറെടുപ്പും അതിലെ ചില മീനിങ്ങൾ നമുക്ക് കിട്ടേണ്ട ഉപദേശങ്ങളൊക്കെ അതിൽ ഉണ്ടായിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ കൂടുതൽ ഇങ്ങനത്തെ ശ്ലോകങ്ങളായിരിക്കും അതിൽ കാണാം. അപ്പൊ ശരിക്കും രണ്ടാം അധ്യായത്തിൽ തൊട്ടാണ് ശരിക്കും ഭഗവതരായ സാരാംശം അല്ലെങ്കിൽ സത്വ അതൊക്കെ വെളിവാകുന്നത്. ആദ്യത്തെ അധ്യായത്തിൽ നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് കാണില്ല. ഇങ്ങനെ യുദ്ധം നടക്കുന്ന കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളായിരിക്കും കൂടുതൽ കാണാം. അല്ലെ ആചാര്യ. അപ്പൊ ഇതിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദ്രുപദപുത്രനാണ് ശരിക്കും ആര് പാണ്ഡവരെ സൈന്യാധിപൻ. അപ്പൊ അത് പറയണം ആരോട്? ആചാര്യൻ എന്ന് പറഞ്ഞാൽ ദ്രോണരോട് പറയാണ്, ഇത് നോക്കൂ ഇവരൊക്കെ വന്നിരിക്കുകയാണ്. അപ്പൊ ദ്രുപദന്റെ ഒരു കഥ തന്നെയുണ്ട്. ദ്രുപദപുത്രന്റെ ഒരു കഥ തന്നെയുണ്ട് ആ കഥയില. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ആ ദ്രുപദപുത്രനെ ശരിക്കും അത് പഠിപ്പിച്ചത് ദ്രോണരാണ്. അപ്പൊ അത് തെറ്റാണ് ചെയ്തത്, അതാണ് ഉണ്ടായിട്ട്. അപ്പൊ ഇതിൽ തന്നെ നമുക്ക് അഗനിസ്റ്റ് ആയിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. കാരണം നമ്മുടെ ശത്രുവിന്റെ പുത്രനെ നമുക്ക് പഠിപ്പിച്ചിട്ട് അവര് തന്നെ നമുക്ക് അഗനിസ്റ്റ് ആയിട്ട് വന്നു. അപ്പൊ അത് ഇതാരാ പറയണത്? ദുര്യോധനൻ പറയണം. അപ്പൊ ദുര്യോധനൻ എന്ന് പറയുമ്പോഴും ദുര്യോധന വിവരനായിരുന്നു ഇതിങ്ങനെ ഒരു മിസ്റ്റേക്ക് ചെയ്തു, ഇനിയും അങ്ങനത്തെ മിസ്റ്റേക്കുകൾ ചെയ്യരുത്, ശത്രു എപ്പോഴും ശത്രു തന്നെയാണെന്ന് ദുര്യോധനൻ ശരിക്കും ദ്രോണർ ഉപദേശിക്കുന്ന ഒരു ശ്ലോകമാണത്. ഹരേ കൃഷ്ണ. നെക്സ്റ്റ്. ഹരേ കൃഷ്ണ പ്രഭു. 15ാമത്തെ ശ്ലോകമാണോ? പാഞ്ചജന്യം പൗണ്ഡ്രം ദത്മൗ മഹാശംഖം ഭീമകർമാവൃതോദരഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണൻ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി. അർജുനൻ ദേവദത്വം, ദുഷ്കരകർമ്മങ്ങളിൽ മുന്നിൽ നിൽക്കുന്ന ഭോജനപ്രിയമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖൂതി. അപ്പൊ ഇനി യുദ്ധം തുടങ്ങാൻ പോകണം. അപ്പൊ യുദ്ധം തുടങ്ങുന്ന സമയത്ത്
ഭഗവാന്റെ കയ്യിലുള്ള ശംഖിന്റെ പേരാണ് പാഞ്ചജന്യം, അർജുനന്റെ കയ്യിലുള്ള ശംഖിന്റെ പേരാണ് ദേവദത്തം. അതേപോലെ തന്നെ ഭീമന്റെ കയ്യിലുള്ള ശംഖി യുദ്ധം തുടങ്ങാൻ പോകണം. അപ്പൊ യുദ്ധം തുടങ്ങണം പിന്നെ ശംഖൂത എന്നുള്ള അതാണ് ഒരു പുണ്യ കാര്യങ്ങൾ. പുണ്യം എന്ന് പറയുമ്പോൾ അതൊരു എന്തൊരു നല്ല കാര്യത്തിന് നമ്മൾ പറയും ശംഖൂതമല്ല. അപ്പൊ ആ യുദ്ധം നടക്കുന്നത് തന്നെ എന്തിനു വേണ്ടി? ധർമ്മത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ അതിന്റെ കൂടെ ഒരു മീനിങ് ആണ്. പല പല മീനിങ്ങുകൾ നമുക്കിതിൽ കാണാൻ പറ്റും. ഈ പാഞ്ചജന്യം എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ കര പുരാണങ്ങളിലുണ്ട്. അതെങ്ങനെ പാഞ്ചജന്യം എന്ന് പറഞ്ഞാൽ ശംഖിന് പാഞ്ചജന്യം എന്നുള്ള പേര് വന്നതൊക്കെ. ഇപ്പൊ 3 ശ്ലോകമാണ് വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. അനന്ത വിജയം രാജ കുന്തി പുത്രോ. ഹരേ കൃഷ്ണ പ്രഭു. 16ാമത്തെ ശ്ലോകമല്ലേ പ്രഭു? അനന്തയുധിഷ്ഠിരഃ നകുലാസകദേവശ്ച സുഘോഷ മണിപുഷ്പകൗ കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡീ ച മഹാരഥഃ ദൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകിശ്ച പരാജിതഃ ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശ്ച പൃഥ്വീപദേ സൗഭദ്രശ്ച മഹാബാഹോ ശംഖാൻ ദദ്മൗ പൃഥക് പൃഥക്. ഹരേ കൃഷ്ണ പ്രഭു. ഇതിൽ പറയുന്നത് കുന്തിപുത്രനായ യുധിഷ്ഠിര അനന്ത വിജയം എന്ന ശംഖുദ്ധി, നകുല സഹദേവന്മാര് സഘോഷമണി പുഷ്പങ്ങൾ, അങ്ങനെ അവരെ ഓരോരുത്തരുടെ ശംഖിന്റെ പേരുകൾ. യുധിഷ്ഠിരന്റെ അനന്ത വിജയം, നകുല സഹദേവന്മാരെ സഘോഷമണി പുഷ്പങ്ങള്, പിന്നെ വില്ലാളി വീരനായ കാശി രാജാവ്, മഹാരഥനായ ശിഖണ്ഡി, ദൃഷ്ടദ്യുമ്നൻ, വിരാടൻ, തോലുപണിയാത്ത സാത്വികി, ദ്രുപദൻ, ദ്രൗപദി പുത്രന്മാർ, മഹാബഹുവായ സുഭദ്രപുത്രൻ എന്നിവരും ശംഖനാഥം മുഴക്കി. അപ്പൊ പാണ്ഡവരുടെ സൈഡിലുള്ള ഈ ദ്രുപദൻ, ദ്രൗപദി പുത്രന്മാർ ഇവരെല്ലാവരും ആ ശംഖൂതി. കൂടാതെ മെയിൻ ആയിട്ടുള്ള യുധിഷ്ഠിരനും അതുപോലെ തന്നെ നകുല സഹദേവന്മാരും അവരവരെ ശംഖുകൾ ഊതി. അത് യുദ്ധം തുടങ്ങാൻ പോകണം. അതിന്റെ ഒരു ഇതിൽ പറയുന്നത്. അടുത്ത ശ്ലോകം 19. ഹരേ കൃഷ്ണ. സഘോഷോദാത്ത രാഷ്ട്രാണാം ഹൃദയാനി ധാരയത് നഭശ്ച പൃഥ്വീം ചൈവാതുമോലാഭ്യോ നൂനാധയൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വിവിധ ങ്ങളിൽ നിന്ന് ഉയർന്ന ഈ നാദഘോഷം ഭൂമിയിൽ അന്തരീക്ഷത്തിൽ മാറ്റിളി കൊണ്ട് ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയെ. അപ്പൊ എന്താണ് ഇവിടുന്ന വന്നത്? പാണ്ഡവ സൈന്യത്തിൽ നിന്ന് ശംഖ് വന്നത്. അപ്പൊ ഇവരുള്ളില്, അതായത് ആരുള്ളില്? ധൃതരാഷ്ട്രപുത്രന്മാരുള്ളിൽ ഹൃദയം പിളർക്കുകയെ. നമുക്കറിയാം, നമുക്കൊരു പേടി ഉണ്ടാകുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു കാര്യങ്ങൾ കേൾക്കുമ്പോൾ വീണ്ടും നമുക്കത് പേടി കൂടും. അപ്പൊ ഇവർക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് അറിയാം ഇവര് തോൽക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പൊ ആ ഒരു ഭയം ഇവർക്ക് വന്നെന്നാ പറയുന്നത് ഈ ശ്ലോകത്തിൽ കൂടി. നെക്സ്റ്റ് 21. 21 അല്ലേ? ഹരേ കൃഷ്ണ. അതൊന്ന് സ്ക്രീനൊന്ന് വലുതാക്കാമോ പ്രഭു? കുഴപ്പമില്ല, ഞാൻ വായിച്ചു. കുഴപ്പമില്ല മാതാജി, ഞാൻ വായിക്കാം. കുഴപ്പമില്ല, വായിക്കാം. കുഴപ്പമില്ല മാതാജി, ഇപ്പൊ വലുതാക്കാൻ പറ്റണില്ല എനിക്ക്. സേനയോർമധ്യേ സ്ഥാപയമച്യുതാം യാവദേതാൻ നിരീക്ഷകം യോധു കാമാനവസ്ഥിതാൻ കർമ്മയാ സഹ യോദ്ധവ്യമസ്മിൻ രണസമുദ്യമേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അച്യുത, ചുതി അഥവാ വീഴ്ച വരുത്താത്തവന് ഇരു സൈന്യത്തിലും മധ്യത്തിലായി എന്റെ തേർ കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാൻ കാണട്ടെ എന്ന് പറയണം. അപ്പൊ ഈ ശ്ലോകത്തിൽ പറയുന്നത് കാരണം വെച്ചാൽ അർജുനൻ ഭഗവാനോട് പറയണത് ചുതി എന്ന് പറയുമ്പോൾ തെറ്റുവരുത്താത്തവൻ, അച്യുത എന്ന് പറയുമ്പോൾ തെറ്റുവരുത്താത്തവനെ എന്ന് പറയുന്നത്. അപ്പൊ ഇരു സൈന്യത്തിന്റെ മധ്യത്തിലായിട്ട് ഈ തേർ കൊണ്ട് നിർത്തണം. കാരണം യുദ്ധത്തിന് ആരൊക്കെയാണ് വന്നതെന്ന് എനിക്ക് കാണണം. അവിടെ നോട്ടാണ് പതുക്കെ പോകണം. നമ്മൾ 21ാമത്തെ ശ്ലോകം 1 തൊട്ട് 21 നമ്മൾ 3-4 ശ്ലോകം ടച്ച് ചെയ്തുള്ളൂ. അത് ഞാൻ പറഞ്ഞു, നമുക്ക് എല്ലാ ശ്ലോകങ്ങളും ഒന്നും ടച്ച് ചെയ്യാൻ പറ്റില്ല. മെയിൻ ആയിട്ട് ജസ്റ്റ് ഇമ്പോർട്ടൻസ് ഉള്ള ശ്ലോകങ്ങൾ മാത്രമാണ് നമ്മൾ ടച്ച് ചെയ്ത് പോകുന്നത്. അപ്പൊ ഇതിൽ പറയുന്നത് അവിടെ കൊണ്ട് നിർത്തും, യുദ്ധത്തിന്റെ നടുക്കിൽ കൊണ്ട് നിർത്തും, ഇവരാരൊക്കെയാണെന്ന് ഞാൻ കാണട്ടെ എന്ന് പറയണം അർജുനൻ. 29 മാതാജി. ഹരേ കൃഷ്ണ. വേബദശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സംസദേഹസ്താത്വൈവ പരിദഹ്യതേ. എന്റെ ശരീരം വിറയ്ക്കുകയും
രോമാഞ്ചം ഉണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡിവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടു നീറുന്നു. അപ്പൊ അയാൾ ശരിക്കും ഇവരെ കാണുമ്പോൾ അർജുനനുണ്ടായിരുന്ന അവസ്ഥയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ആരെ വന്ന് നിൽക്കുന്ന അറിയാം അല്ലെ, പിതാമഹന്മാര്, സുഹൃത്തുക്കള്, ഇതൊക്കെ അർജുന്റെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തികൾ തന്നെയാണ് എല്ലാവരും. അപ്പൊ അവര് വീണ്ടും എന്റെ അടുത്ത് വന്ന് എന്നോട് യുദ്ധം ചെയ്യാന്ന് പറയുമ്പോൾ അർജുനനെ അറിയാം, അർജുനൻ വില്ലാളി വീരൻ ഉള്ളതുകൊണ്ട് അല്ലാതെ അറിയാം അർജുനൻ. കാരണം ഭഗവാന്റെ ഒരു സുഹൃത്തും അതുപോലെ തന്നെ ഭക്തന് വരാവുന്നത് വരും എല്ലാ കാലഘട്ടങ്ങളും ശരിക്കും അവർക്ക് അറിയാൻ പറ്റും. അതാണ് ഭക്തരെ തമ്മിലുള്ള പ്രത്യേകത. അപ്പൊ അറിയാം ഇവരൊക്കെ വധിക്കപ്പെടുമല്ലോ. സത്യം പറയാം, അത് ആലോചിക്കുമ്പോൾ അർജുന വിഷമം വരുന്നത്. അതിന് ഗാണ്ഡിവം കഴിയുന്നത്. അല്ലാണ്ട് ഇവര് വധിക്കപ്പെടുന്ന ഉറപ്പാ, അത്ര 100% അർജുനന് മനസ്സിലാണ്. അപ്പൊ ആ സമയത്ത് അർജുനന് ഉണ്ടാകുന്ന ആ വിഷമമാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറയുന്നത്. രേഷ്മന്റെ 30ാമത്തെ ശ്ലോകം. ലശബ്നോമ്യവസ്ഥാദം ഭ്രമദീപ ച മേ മനഃ പശ്യാമി വിപരീതാനി കേശവ. ഹരേ കൃഷ്ണ പ്രഭു. രേഷ്മന്റെ എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. കേശി എന്ന അസുരനെ വധിച്ചും ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. അപ്പൊ ഇതിൽ പറയുന്നത് ഇതേപോലെ തന്നെയാണ്. കാരണം ആണ് പറയുന്നത് അർജുനന് അത് കാണാനുള്ള ശക്തിയുണ്ട്. കാരണം എന്താണ് പറയുന്നത്, അല്ലയോ കേശ, ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. അതാണ് പറഞ്ഞത്. ചിലവർക്ക് അത് ഉൾക്കണ്ടെന്ന് പറയില്ല, മുന്നിലേക്ക് കാണാനുള്ള ശക്തി അവർക്കുണ്ടാവും. പ്രത്യേകിച്ച് ഭക്തന്മാരെ സംബന്ധിച്ച് അവർക്ക് ആ ലെവലിലേക്ക് അവർ ഉയർന്നിട്ടുള്ള വ്യക്തികളാണ്. അപ്പൊ ഇവർക്കൊക്കെ എന്താ സംഭവിക്കുന്നത് ശരിക്കും അർജുനനെ അറിയാം. അതാണ് പറഞ്ഞത് കേശി, അതായത് അല്ലയോ കൃഷ്ണ, അവർക്ക് എന്റെ മനസ്സ് ചുറ്റിക്കറങ്ങുന്ന പറഞ്ഞു. അത്തരം മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ. കാരണം ഇവരൊക്കെ എന്റെ വേണ്ടപ്പെട്ട പിതാമഹൻ. നമുക്കറിയാം പിതാമഹൻ എന്ന് പറയുമ്പോൾ ഭീഷ്മര് എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ സ്വന്തം പാണ്ഡു ഇല്ലാത്ത കാരണം കൊണ്ട് സ്വന്തം മക്കളെ പോലെ തന്നെയാണ് ഇവരെ വളർത്തിയിട്ടുള്ളത്. അത്രയും സ്നേഹിച്ചിട്ടുണ്ട്. കാരണം ദുര്യോധന ഇവരെ എപ്പോഴും ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അവരെ സംരക്ഷിച്ചിട്ട്, അതായത് പാണ്ഡുപുത്രന്മാരെ അത്രയധികം സംരക്ഷണം കൊടുത്ത് അത്ര സ്നേഹം കൊടുത്തിട്ടാണ് ഭീഷ്മര് വളർത്തിയിട്ടുള്ളത്. ആ ഭീഷ്മരിന് വധിക്കാൻ പോണത്. അപ്പൊ അത്രയും അതൊന്നും ചിന്തിക്കാൻ അർജുനന് പറ്റണില്ല. അതിന് പറഞ്ഞ മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. ആ ലെവലിലേക്ക് അർജുനൻ പോണത്. കാരണം എന്താ വെച്ചാൽ ആ വിഷാദത്തിനുള്ള കാരണങ്ങൾ പറയുന്നത് ഒന്നാമത്തെ മൃദുലമായിട്ടുള്ള ഹൃദയത്വം. അതായത് കാരണം ഒരു ഭക്തനെ സംബന്ധിച്ച് എപ്പോഴും അവരുടെ ഹൃദയം വളരെ ലോലമായിരിക്കും. സാധാരണ രീതിയിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ ഭക്തർ എപ്പോഴും വളരെ സിമ്പിൾ ആയിട്ട് ജീവിക്കുന്നവരും അതേപോലെ തന്നെ അവർക്ക് മറ്റുള്ളവരെ വിഷമം കാണുമ്പോൾ സ്വന്തം വിഷമമായിട്ട് ഫീൽ ചെയ്യും. അതാണ് ബേസിക് ആയിട്ട് 3 കൺസെപ്റ്റ് ഉണ്ട്. അതായത് മറ്റുള്ളവർ ദുഃഖം കാണുമ്പോൾ നമുക്ക് ദുഃഖം വരാം, മറ്റുള്ളവർ ദുഃഖം കാണുമ്പോൾ നമുക്ക് ഒരു ഫീൽ ചെയ്യാതിരിക്കാം, മറ്റുള്ള ദുഃഖം കാണുമ്പോൾ നമുക്ക് സുഖം തോന്നാം. മനസ്സിലായി? ഇങ്ങനെ 3 തരം ജനറൽ ക്ലാസിഫിക്കേഷൻ ഉണ്ട്. അപ്പൊ ഫസ്റ്റ് ലെവൽ വരും ഭക്തരെ സംബന്ധിച്ച് അവന്റെ ദുഃഖം എന്റെ ദുഃഖം, അവന്റെ സുഖം എന്റെ സുഖം. അപ്പൊ ഇത് കാണുമ്പോൾ അവന്റെ ദുഃഖം, അവർ മരണപ്പെടുന്ന ആ ദുഃഖങ്ങൾ, അവർക്കുണ്ടാവുന്ന ദുഃഖങ്ങൾ എന്റെ ദുഃഖങ്ങൾ വരുമ്പോൾ അത് മൃദുല ഹൃദയത്തിന്, അതൊരു ഭക്തന്റെ ക്വാളിറ്റിയാണ്. അതാണ് അർജുനന്റെ വിഷാദം. അല്ലാണ്ട് ഞാൻ യുദ്ധത്തിൽ ജയിക്കോ തോൽക്കോ എന്നതല്ല, അവർക്കുണ്ടാവുന്ന വിഷമാണ് അർജുനന്റെ വിഷമം. അതാണ് മൃദുല ഹൃദയത്തെ പറ്റി പറയുന്നത്. ഭൗതിക സുഖാനുഭവങ്ങൾ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ വധിച്ചിട്ട് വേണമല്ലേ നമുക്ക് ഇത് കിട്ടേണ്ട. അപ്പൊ അത് ചിന്തിക്കുമ്പോൾ അങ്ങനത്തെ സുഖങ്ങൾക്കൊന്നും ഒരു അർത്ഥമില്ല എന്ന് അർജുനന് തോന്നുന്നു ആ സമയത്ത്. അപ്പൊ അതാണ് പറഞ്ഞ അതൊരു കാരണം. പിന്നെ പാപം വേറെ ഒരു കാരണം. അർജുനനും വേദഗ്രന്ഥങ്ങളൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഗുരുവിനെ നിന്ദിക്കുക, അപ്പൊ അതൊക്കെ ചെയ്യുന്നത് വളരെയധികം പാപം നിറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ പിതാമഹന്മാരെ വധിക്കുക, അതൊക്കെയാണ് പാപത്തിൻ്റെതായ ഒരു ബലമുണ്ട്, ഒരു പേടിയുണ്ട്. അപ്പൊ അതുണ്ട്. പിന്നെ കുടുംബ പാരമ്പര്യം എന്ന് പറയുമ്പോൾ നമ്മൾ അവർ കുടുംബത്തിൽ ജനിക്കുമ്പോൾ അയാ ലെവലിൽ നമ്മൾ ജീവിച്ചു പോകണം അല്ലെ. ഒരേ വ്യക്തിക്ക് ഇപ്പൊ അർജുനന്റെ ഡ്യൂട്ടീസ് ഉണ്ട്. അപ്പൊ കുടുംബ പാരമ്പര്യം നിലനിർത്താൻ വേണം. അപ്പൊ അങ്ങനെയൊക്കെ എല്ലാം കൂടെ ആലോചിക്കുമ്പോഴാണ് അതിന് തീരുമാനമെടുക്കാത്ത ഒരു അവസ്ഥയിലേക്ക് എന്താ ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നൊരു അവസ്ഥ വരും. അങ്ങനെയാണ് ശരിക്കും അർജുനൻ ഭഗവാനോട് ചോദിക്കണം. അങ്ങനെ ഭഗവാൻ ശരിക്കും അങ്ങനെ തീരുമാനം എടുക്കാത്ത ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അങ്ങനെ തന്നെയല്ല. നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റാത്ത അവസ്ഥ നമ്മൾ വരുമ്പോൾ നമ്മൾ ഭഗവാനെ വിളിക്കാൻ തുടങ്ങുന്നത് അല്ലെ. അത് തന്നെയാണ് ശരിക്കും ഇത് തന്നെയാണ് ഇതിലും വരുന്നത്. അതാണ് നമ്മുടെ ഭഗവത് വായിക്കണം എന്ന് പറയുന്നത്. കാരണം ഭഗവാനെ പതുക്കെ ഭഗവാനോട് അർജുനൻ അടുക്കാണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയണില്ല. അങ്ങനെ ശിഷ്യത്വം പതുക്കെ സ്വീകരിക്കണം. അമൃതല ഹൃദയത്തിനെ പറ്റിയിട്ടുള്ളതാണ് അർജുന വാചകം. മാതാജി. ഹരേ കൃഷ്ണ. 28 പ്രഭു. 28. അർജുന ഉവാച ദൃഷ്ടേമം സജ്ജനം കൃഷ്ണ വിൽസം സമുപസ്ഥിതം സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. അർജുന
അർജുനൻ പറഞ്ഞു, യുദ്ധത്തിന് ഒരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അപ്പൊ അർജുനന് ആ ഫീലിങ്സ് വരും, മൃദുല ഹൃദയത്തിന്റെ ആ ഫീലിങ്സുകൾ എന്ന് പറയുന്നത്. കാരണം ഇത്തരം ഇവരൊക്കെ കാണുമ്പോൾ അർജുനന് ഓട്ടോമാറ്റിക് ആയിട്ട് സ്വന്തം ബന്ധുമിത്രാദികളാണ്, അവരെ കാണുമ്പോൾ അവർ മരിക്കല്ലേ എന്നുള്ള ചിന്ത അർജുനന് വരണം. അങ്ങനെ മുഖം അവയവങ്ങൾ തളരുന്നതും മുഖം വരളുന്നതൊക്കെ. അടുത്തത് 31. हरे कृष्णा प्रभु। न चाश्रयनु पश्यामि हत्वा सज्जनमाहवे न कांक्षे विजयं कृष्ण न च राज्यं सुखानि च। हरे कृष्णा. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നതുകൊണ്ട് എങ്ങനെ എന്ത് ഗുണം ഉണ്ടാവുന്നു എനിക്ക് മനസ്സിലാവുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാവട്ടെ സുഖമാവട്ടെ എനിക്ക് വേണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെ പറയുന്നത്, കാരണം ഇവരെ വധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് എനിക്ക് എന്ത് സുഖം ഉണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യം ആവശ്യമില്ല, സുഖം അതൊന്നും എനിക്ക് ആവശ്യമില്ല എന്ന് പറയുന്നത്. നെക്സ്റ്റ് പാപം, പാപത്തിനെ പറ്റിയുള്ള ശ്ലോകമാണ് 36. हरे कृष्णा. पापमेवास्त्र एतस्मान् हत्वा अनादतायिनः तस्मान्नार्हवयं हन्तुं धर्तराष्ट्रान् सबान्धवान् स्वजनं हि कथं हत्वा सुखिना श्याम माधव. हरे कृष्णा. ഹരേ കൃഷ്ണ. ആക്രമികളെ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് ഭാഗമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമുക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സൂഹിക്കാൻ കഴിയും? വീണ്ടും പാപത്തിനെ പറ്റിയിട്ടുള്ള ശ്ലോകണത്. അതിൽ പറയുമ്പോൾ ഈ ധൃതരാഷ്ട്രപുത്രന്മാരെ സുഹൃത്തുക്കളെ ഹിംസിക്കുന്നത് എനിക്ക് ഉചിതമല്ല, അതുകൊണ്ട് ഇവരെ കൊന്നിട്ട് എനിക്ക് എന്ത് നേട്ടമാണ്? അങ്ങനെ എനിക്ക് സൂഹിക്കേണ്ട സുഖം, എനിക്ക് അങ്ങനത്തെ സുഖം എനിക്ക് ആവശ്യം വേണ്ട എന്ന് പറയുന്ന ഒരു ശ്ലോകണത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമുക്കറിയാം, ഇവരെ പാണ്ഡുപുത്രന്മാരെ പല തരത്തിലും അവർക്ക് അവരെ വീട് തീ വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ അവരെ മാരായുധം കൊണ്ട് ആക്രമിച്ചിട്ടുണ്ട്, സ്വത്ത് കൊള്ളയടിച്ചിട്ടുണ്ട്, ഭൂമി കയ്യേറിയിട്ടുണ്ട്, അവരെ അന്യന്റെ ഭാര്യ, അവരെ ദ്രൗപദിനെ അപഹരിച്ച കാര്യങ്ങളൊക്കെ അറിയാം. ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ധർമ്മശാസ്ത്രങ്ങളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് അവരെ വധിക്കാന്നാ പറയുന്നത്. എന്നിട്ട് അർജുനൻ അത് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അർജുനൻ ഇത് അറിയാം, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞ് ഇതിൽ ഒരെണ്ണം ചെയ്താൽ മതി അവരെ വധിക്കാന്ന് അർജുനൻ പഠിച്ചിട്ടുള്ള വേദശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. തത്വശാസ്ത്രങ്ങളൊക്കെ അർജുനൻ പഠിച്ചിട്ടുള്ളതാണ്, ദ്രോണരിൽ അല്ലെ. അപ്പൊ അതിൽ തന്നെ ഇത് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അർജുനന് ചെയ്യാൻ പറ്റില്ല. അതാണ് ഒരു ഭക്തന്റെ അവസ്ഥ എന്ന് പറഞ്ഞു. ഭക്തൻ അങ്ങനെ സ്വന്തം ശത്രുക്കളെ തന്നെയും അങ്ങനെ വധിക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടാവില്ല. അപ്പൊ പ്രത്യേകിച്ച് അതിന് പറഞ്ഞത് ശരിക്കും വൈദിക പ്രമാണങ്ങൾ അനുസരിച്ച് 6 കൂട്ടരാണ് ഇവരെ ഉടനെ വധിക്കണം, അതുകൊണ്ട് പാപമില്ല. അപ്പൊ പാപം എന്നുള്ള സബ്ജക്ട് അതിൽ വരുന്നില്ല, കാരണം ഇങ്ങനത്തെ വ്യക്തികളും. എന്നിട്ടടക്കം ശരിക്കും അർജുനന് അവരെ വധിക്കാനുള്ള ആ വിഷമാണ് നിൽക്കുന്നത്. അടുത്ത ശ്ലോകം 40. हरे कृष्णा प्रभु. अधर्माभिभवात् कृष्ण प्रदुष्यन्ति कुलश्रियः स्त्रीषु दुष्टासु वार्ष्णेया जायते वर्णसङ्करः. हरे कृष्ण. ഹരേ കൃഷ്ണ. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വിഷ്ണു, കുലത്തിൽ പിറന്നവനെ സ്ത്രീഷം ദുതിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അപ്പൊ എന്താണ് ഈ കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിൽക്കാന്ന് പറഞ്ഞ യുദ്ധത്തിൽ പലരും മരിക്കും അല്ലെ. അപ്പൊ അങ്ങനെ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സ്ത്രീകൾ അല്ലെങ്കിൽ മറ്റുള്ള ജീവിതം ആരും കൺട്രോൾ ചെയ്യാൻ ആരും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്താണ് അവിടെ സ്ത്രീത്വം അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്താ അങ്ങനത്തെ കുട്ടികളൊക്കെ ജനിക്കും. അങ്ങനെ ആ സമൂഹം തന്നെ നശിച്ചു പോകും. അപ്പൊ വിഷ്ണുകുലത്തിലാണ് ഭഗവാൻ ജനിച്ചിട്ടുള്ളത്. അതാണ് വിഷ്ണുകുലം എന്നുള്ള വേർഡ് അവിടെ ഉപയോഗിക്കുന്നത്. അപ്പൊ ഭഗവാനോട് ചോദിക്കണം, നിന്റെ കുലത്തിലാണ് ഇങ്ങനെ സംഭവിക്കണമെങ്കിൽ നീ ചെയ്യോ എന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് അർജുനൻ ചോദിക്കണാണ് അത്. അപ്പൊ അത് അത്രയും തെറ്റുള്ള കാര്യല്ലേ? ഇങ്ങനത്തെ ആ കുലം തന്നെ നശിപ്പിച്ച് കളയുന്നത് ശരിയാണോ എന്നാണ് അതിന് പറയുന്നത്. ഇത് വേണ്ട. हरे कृष्ण. अहो बद महत् पापं कर्तुं व्यवसिता वयं यद् राज्यसुखलोभेन हन्तुं स्वजनमुद्यताः. हरे कृष्ण प्रभु. ഹരേ കൃഷ്ണ. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ട് രാജ്യം നേടി സൂഹിക്കാൻ വേണ്ടിയോ സ്വജനങ്ങളെ കൊല്ലുകയോ. അർജുനന് അത്രയും വിഷമം ഉള്ളിൽ വരികയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ഒരു മഹാപാപം അർജുനൻ ചിന്തിക്കാനേ അടക്കം പറ്റുന്നില്ല ഇവരൊക്കെ വധിക്കാൻ. അപ്പൊ ആ യുദ്ധത്തിന് വരുന്നതിന് മുന്നേ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാ വരുന്നത്. പക്ഷെ ഇങ്ങനത്തെ വ്യക്തികൾ നേരിട്ട് ചില കാര്യങ്ങൾ നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിലായാലും ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമുക്ക് തരും. പക്ഷെ ആ ഒരു അവസ്ഥ എത്തുമ്പോൾ ചിലത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന വരില്ല. അത് തന്നെയാണ് അർജുനന് ഇവിടെ സംഭവിക്കുന്നത്. പ്രത്യേകിച്ച്
ശരിക്കും അർജുനൻ യുദ്ധം ചെയ്യുന്ന മുന്നേ അറിയായിരുന്നു ഇവരൊക്കെ ചെയ്യാൻ പറ്റുന്നത്. പക്ഷെ കറക്റ്റ് ആ പോയിന്റ് എത്തുമ്പോ അത് പിന്തിരിയാണ്. അതാണ് ഭക്തന്മാർക്ക് അത് ചെയ്യാൻ കഴിയില്ല. അവർക്ക് അതിൻ്റെതായ കുറെ പ്രോബ്ലംസ് അവർക്ക് വരും. അതാണ് ഇവിടെ പറയുന്നത്. ഇവരെ സൂചിക്കാൻ ഞാൻ അവരെ ഒരിക്കലും ഞാൻ ഇതിൽ യുദ്ധത്തിന് ചെയ്യില്ല എന്നാണ് ശ്ലോകത്തിൽ കൂടെ പറയുന്നത്. 45 ഹരേ കൃഷ്ണ. യദി മാമ പ്രതീകാരമശസ്രം ശാസ്ത്രപാണയഃ ധാർതരാഷ്ട്രം തന്യേ ക്ഷേമതരം ഭവേത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധാർതരാഷ്ട്രന്മാരുടെ പൊരുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലപ്പെട്ട് എന്ന് വെക്കുകയാണ്. അപ്പൊ ഇതിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവര് കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുനൻ പറഞ്ഞാണ് ഞാൻ യുദ്ധത്തിനൊന്നും നിൽക്കില്ല, അവരെന്ത് വേണമെങ്കിലും എന്നെ ചെയ്തോട്ടെ. കാരണം സറണ്ടർ ആവണം ശരിക്കും അവരെ മുന്നിൽ തന്നെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും വലിയ വലിയ വ്യക്തികൾ എന്ന് പറഞ്ഞാൽ അത്രയും ബന്ധുജനങ്ങളും അത്രയും സ്നേഹത്തിന്റെ അത് നമുക്കറിയാം ഭീഷ്മരെ കഥയൊക്കെ. അപ്പൊ അവര് അതുപോലെ തന്നെ ദ്രോണനെ പറ്റി പറയുമ്പോൾ അറിയില്ല, അർജുനന് സ്വയം ഗുരുവിനെ തന്നെ വധിക്കാനുള്ള അസ്ത്രം കൊടുത്തിട്ടുണ്ട് ആർക്ക്? അർജുനന്. അപ്പൊ അത്ര സ്നേഹമാണ്, അത്ര സ്നേഹമായിട്ട് അവരിന് വധിക്കാൻ വേണം. അത് ദ്രോണർ കൊടുത്തിട്ടുള്ള ഉപഹാരം അതാണ്. അതായത് സ്വയം അതിന് ഗുരുവിനെ തന്നെ വധിക്കാനുള്ള അർജുനൻ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അത്രയും പിന്നെ ഇവരൊക്കെ വീണ്ടും വധിക്കാൻ അത്രയും സ്നേഹം കാരണം കൊണ്ടല്ല അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പൊ ധർമ്മപുത്രരുടെ കാര്യം അപ്പൊ എല്ലാവരും അപ്പൊ അവരെ വധിക്കാന്ന് പറഞ്ഞാൽ അർജുനന് ചിന്തിക്കാനേ പറ്റണില്ല. അതിന് പറഞ്ഞാൽ അവരെന്നെ കൊന്നോട്ടെ, എന്നെ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ് ഞാൻ ഇത് ചെയ്യില്ല എന്ന് കൺഫേം ഭഗവാനോട് പറയുന്ന ശ്ലോകങ്ങളാണ് ഇതൊക്കെ. അപ്പൊ സഞ്ജയൻ പറയണാണ്. ഹരേ കൃഷ്ണ. സഞ്ജയ ഉവാച ഏവമുക്ത്വാർജുന സംഖ്യേ രതോ ബസ്ത ഉപാവിശത് വിസൃജ്യ ശചരം ചാപം ശോഭമാനസഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയൻ പറഞ്ഞു അർജുനൻ രേഖാനത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ട് എല്ലാതും വൃത്തിവെച്ചിട്ട് പറഞ്ഞു ഞാൻ യുദ്ധം ചെയ്യാൻ പോണില്ല, അങ്ങനെ എല്ലാ വില്ലും ശരങ്ങളും ഒക്കെ താഴ്ത്തി വെച്ചിട്ട് അവിടെ ദുഃഖിതനായി തേരിലിരിപ്പായി എന്ന് പറയുന്നത്. അതാണ് ഈ ശ്ലോകം. അപ്പൊ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ ധർമ്മക്ഷേത്രം, അതായത് യുദ്ധം കൺഫേം അർജുനനെ അറിയാൻ യുദ്ധം ജയിക്കുന്നു. അതിന് അർജുനന്റെ വിഷമം, അതിന് അർജുനൻ യുദ്ധം ഞാൻ ചെയ്യില്ല എന്നുള്ള അവസ്ഥയിലേക്ക് പോണത്. യുദ്ധം 100% ജയിക്കുന്ന അർജുനനെ അറിയാം. കാരണം അർജുന ഭക്തനാണ്, അർജുനത് കാണാനുള്ള കഴിവുണ്ട്. അതിനൊരു ഉദാഹരണങ്ങളാണ് ധർമ്മക്ഷേത്രമാണ്. അപ്പൊ അവിടെ ധർമ്മമേ വിജയിക്കുള്ളൂ. അത് ധൃതരാഷ്ട്ര ഫസ്റ്റ് ശ്ലോകത്തിൽ തന്നെ പറഞ്ഞു പുണ്യക്ഷേത്രം, അത് അവിടത്തെ ഇരുന്ന് തന്നെ അത് അവിടെ ധർമ്മം മാത്രം വിജയിക്കുള്ളൂ. ആ ക്ഷേത്രം കുരുക്ഷേത്രം എന്ന് പറയുമ്പോൾ അത് ധർമ്മമുള്ള സ്ഥലമാണ്. അവിടെ ധർമ്മം മാത്രം വിജയിക്കുള്ളൂ. ധർമ്മം ആരെക്കൂടിയാണ്? പാണ്ഡവരെക്കൂടിയാണ്. അപ്പൊ അവിടെ വിജയിക്കും. പിന്നെ ദിവ്യമായ രഥം, ഈ രഥം അർജുനന് കൊടുത്തിട്ടുള്ളതാണ്. അത് ആ രഥം കാരണം കൊണ്ട് അത് അഗ്നിദേവൻ കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ അത് ഓട്ടോമാറ്റിക്കായിട്ട് അതും ദിവ്യമായിട്ടുള്ള, അതിന് നാശം ഉണ്ടാവില്ല. അപ്പൊ അവിടെ വിജയമാണ്. കപിദ്ജ, അതായത് ഹനുമാൻ സ്വാമിയുടെ കൊടിയടയാളാണുള്ളത്. അപ്പൊ അങ്ങനത്തെ, കാരണം രാവണ യുദ്ധത്തില് ഭഗവാന്റെ കൂടെ ഹനുമാൻ സ്വാമി ആയിരുന്നു. അപ്പൊ അവിടെ വിജയം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ അവിടെയും അത്. പിന്നെ ശംഖനാഥം, ശംഖ് എന്ന് പറഞ്ഞ എപ്പോഴും നമുക്കറിയാം ദിവ്യമായിട്ടുള്ളതാണ്. അപ്പൊ അവിടെ ദിവ്യമായിട്ടുള്ള കാര്യങ്ങൾ അപ്പൊ അവിടെ ജയിക്കും. പിന്നെ ഗാണ്ഡീവം, അർജുനന്റെ ഗാണ്ഡീവം, അതും എപ്പോഴും അത് ഒരിക്കലും നിൽക്കില്ല. അത്ര അവനാഴികൾ അങ്ങനെയാണ്. അപ്പൊ അത് ഗാണ്ഡീവം. പിന്നെ തിക്ത ജീവിതം, അതായത് ഒരു ശ്ലോകത്തില് പറയുന്നുണ്ട്, ദുര്യോധനൻ പറയുന്നുണ്ട് ഇവരെല്ലാവരും ജീവൻ ത്യജിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരെല്ലാവരും ജീവിതം ത്യജിക്കും. അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മരിച്ചു പോകും. അപ്പൊ അവിടെ ജയം അത് ഇൻഡയറക്റ്റ് ചില വാക്കുകൾ നമ്മൾ അറിയാണ്ട് പറയുന്നു പറഞ്ഞില്ല. അതിന് ദുര്യോധനെ പറ്റിയിട്ടുള്ളത്. ദുര്യോധന അറിയാണ്ടല്ല, അതിനല്ലാതും ഭഗവാന്റെ കണക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ജീവിതം വരുന്നു. അപ്പൊ അവിടെയും അത് ആ ശ്ലോകത്തിൽ തന്നെ, അത് ഇതിൽ വന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് ശ്ലോകം ഉണ്ട് അങ്ങനത്തെ. പിന്നെ മോശ ഏകാദശി, അത് വിജയത്തിന്റെ തന്നെ ഒരു ദിവസമാണ്. അത് ഏകാദശിയാണ്. പിന്നെ ഭാഗ്യലക്ഷ്മി, കാരണം ഭഗവാന്റെ കൂടെ എപ്പോഴും ഭാഗ്യലക്ഷ്മി ഉണ്ടാവും അല്ലെ. ലക്ഷ്മി ദേവി എപ്പോഴും ഭഗവാനുള്ളിടത്ത് ലക്ഷ്മി ദേവി ഉള്ളിടത്ത് ഐശ്വര്യം ഉണ്ടാവും. അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വിജയം മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഋഷികേശൻ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ വേറൊരു പേരാണ്. അതായത് എല്ലാ ഇന്ദ്രിയങ്ങളുടെ നാഥൻ എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവരാണ് ഭഗവാൻ. അപ്പൊ പിന്നെ അവിടെ വിജയം മാത്രമേ സംഭവിക്കുള്ളൂ. പിന്നെ പല കാരണങ്ങളുണ്ട് അവിടെ വിജയിക്കും. അത് ശരിക്കും അർജുനന് അറിയാം. അത് കാരണമാണ് അർജുനന് ഈ വിഷമം ഇതെങ്ങനെ നടക്കുന്നു. ഓക്കെ, ഇത്രയുള്ളൂ അധ്യായം. ഇനി നമുക്ക് 2ാം അധ്യായം അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഇതിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങൾക്ക് എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിലും പറയാം ഇന്നത്തെ ക്ലാസ് എടുത്തതിൽ. ഞാൻ ഇന്ന് ഇവിടുത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ പറയാം. വേറെ എന്തെങ്കിലും സംശയം? ഹരേ ആരാ?
ഹരി ഓം. ഹരി ഹരേ ഓം. കൃഷ്ണ. കൃഷ്ണ പറയൂ പ്രഭു. താങ്കൾ പറയുന്നുണ്ടല്ലോ ഏകദൈവം, ഏക പുസ്തകം, ഏകമാർഗം. അത് സെമിറ്റിക് മതത്തിന്റെ അല്ലേ? ഇത് ഏതേത്? സനാതന ധർമ്മമല്ലേ? അല്ല അങ്ങനെയല്ല. അതായത് താങ്കൾ പറഞ്ഞിരുന്നു ഏക പുസ്തകം, ഭഗവത്ഗീത, ഏക ദൈവം കൃഷ്ണനാണെന്നും മാർഗം കൃഷ്ണന്റെ മാർഗം. ഇത് സെമിറ്റിക് മതക്കാർ പറയുന്നതല്ലേ? സനാതന ധർമ്മക്കാർ ഏതാ പറയുന്നുണ്ടോ? മത പ്രഭു, ഇത് ഗീത മഹാത്മ്യം എന്നുള്ള ശങ്കരാചാര്യർ എഴുതിയിട്ടുള്ള വേർഡ് പറഞ്ഞു. മനസ്സിലായില്ലേ പ്രഭു? ശങ്കരാചാര്യ